हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा हरे कृष्णा कृष्ण हरे कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम हरे राम हरे हरे कृष्ण हरे कृष्ण हरे कृष्ण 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 हरे हरे राम हरे राम हरे राम हरे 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 कृष्ण हरे हरे कृष्ण हरे എല്ലാവർക്കും പ്രണാമം ഹരേ കൃഷ്ണ ഓം നമോ हरे ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിന്നിധി നാമിനെ നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമധാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. പ്രണാമം മാതാജിമാരെ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ ദേവാസുര ഭാവങ്ങളെ കുറിച്ചായിരുന്നു പഠിച്ചത്. നമ്മള് ദൈവിക ഗുണങ്ങളുള്ളവരെയും ആസുര ഗുണങ്ങളുള്ളവരെയും അവര് ഈ ലോകത്തിന് എന്തുമാത്രം ദുരിതങ്ങൾ ഉള്ള ഒരു സ്വഭാവ രീതിയാണത്. ഇതെല്ലാം നമ്മുടെ ഉള്ളിലുള്ള ഭാവങ്ങൾ തന്നെയാണ്. അപ്പം അത്തരം ഗുണങ്ങൾ കൊണ്ട് നമ്മൾ എല്ലാം അധപതിച്ചു പോവുകയേ ചെയ്യുള്ളൂ. ഒരിക്കലും നമുക്ക് ഉയരാനായിട്ട് സാധിക്കില്ല. അപ്പം ആസുര സ്വഭാവങ്ങളുള്ളവരിൽ ഒരിക്കലും ഭഗവാന്റെ കാരുണ്യവും കനിവും ഉണ്ടാവില്ല. അവര് വീണ്ടും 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 അധപതിച്ച ലോകങ്ങളിലേക്ക് വഴുതി വീണു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മള് ശാസ്ത്രവിധി പ്രകാരമാണ് നമ്മൾ കർമ്മങ്ങള് അനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അധപതിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഭക്തിയുത സേവനത്തിന് ഭഗവാനെ അറിഞ്ഞ് മനസ്സിലാക്കിയ ജ്ഞാനത്തിലൂടെ നമ്മൾ മുന്നേറുകയും ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മൾ മോചനം നേടാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടതെന്നും ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി. അപ്പം ഭഗവാൻ നമുക്ക് പകർന്നു തരുന്ന ആ ജ്ഞാനം നമ്മൾ മനസ്സിലാക്കാതെ അറിയാതെയും അതിനെ അവഗണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ലോകത്തിന് തന്നെ അധപതനമാണ് സംഭവിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ മായാശക്തിക്ക് അധീനപ്പെട്ടു പോവാതെ നമ്മൾ കൂടുതൽ ആത്മജ്ഞാനം നേടുവാനായിട്ട്, അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിന്റെ മാർഗത്തിലേക്ക്, ഭക്തിയുത സേവനത്തിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ കൂടുതൽ ഉയരണമെന്നാണ്. ആ ഒരു സാധന അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം കർമ്മഫലത്തെ ത്യജിച്ചുകൊണ്ട് ഭഗവാനായിട്ട് എല്ലാ കർമ്മങ്ങളും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നമ്മളെ ജീവിതം നയിക്കണമെന്നാണ് ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ ദേവാസുര ഭാവത്തിൽ മനസ്സിലാക്കിയത്. ഇനി നമ്മൾ അടുത്ത അധ്യായത്തിലേക്ക് 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ശ്ലോകം 1. അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിത
തേഷാം നിഷ്ഠ തു കൃഷ്ണ സത്വമാഘോരജസ്തമഃ. ശ്രദ്ധയാന്വിത, വിശ്വാസത്തോടു കൂടിയവരായിട്ട് എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. അപ്പം അർജുന ഉവാച, അർജുനൻ പറയുകയാണ്, അല്ലയോ കൃഷ്ണ, ഏതവർ ശാസ്ത്രവിധിയും ഉത്സൃജ്യ, ശാസ്ത്രവിധിയെ ഉപേക്ഷിച്ചിട്ട്, തു എന്നാൽ, ശ്രദ്ധയാന്വിത യജന്തേ തേഷാം, ശ്രദ്ധയാന്വിത എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടു കൂടിയവരായിട്ട് യജിക്കുന്നു, അവരുടെ നിഷ്ഠ എന്താണ്, സത്വമാണോ രജസാണോ തമസാണോ എന്ന്. അതായത് ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച്, അപ്പൊ തന്നിഷ്ടപ്രകാരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് നാശമായിരിക്കും ഫലം, അവർക്കൊരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ മനസ്സിലാക്കി. അപ്പം അങ്ങനെ ശാസ്ത്രവിധികളെ ഒന്നും അനുസരിക്കാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ, അങ്ങനെയുള്ളവർക്കും ചിലപ്പം ഈശ്വര വിശ്വാസം ഉണ്ടാവാം, ദേവന്മാരിൽ ആരാധന ഉണ്ടാവാം. അങ്ങനെയുള്ളവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ ചോദ്യം മനസ്സിലായല്ലോ. ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ സ്വന്തം ഭാവന അനുസരിച്ചിട്ട് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അവരിൽ ഏത് ഗുണമാണ്, ഈ സത്വ ത്രിഗുണങ്ങളിൽ ഏത് ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് ഏതെങ്കിലും ഒരു ആരാധന ചെയ്തു പോരുന്നവരൊക്കെ ജ്ഞാനിയുടെ നിലയിലേക്ക് ഉയരുകയും ക്രമേണ അവരുടെ ആ മനസ്സിന്റെ നില കുറച്ചും കൂടി ഉയരുകയും ചെയ്യും. അവര് ശാന്തിയും ക്ഷേമത്തിന്റെ ഒക്കെ പരിപൂർണതയിൽ എത്തുകയും ചെയ്യുമെന്ന് നമ്മൾ മുൻപുള്ള അധ്യായങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം എന്താ കഴിഞ്ഞ അധ്യായത്തില് വേദശാസ്ത്രങ്ങളെ ഒന്നും നമ്മൾ പിന്തുടർന്നില്ലെങ്കിൽ, അങ്ങനെയുള്ളവരെ അല്ലെങ്കിൽ വേദശാസ്ത്രങ്ങളെ പിന്തുടരാത്തവരെ ആസുരഗണത്തിൽപ്പെടുത്തുന്നു. പ്രമാണങ്ങളെ വിശ്വാസത്തോടെ അനുസരിക്കുന്നവനെ എന്താണ് ദേവഗണത്തിൽപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഭക്തന്മാരുടെ ഗണത്തിൽപ്പെടുത്തുന്നു. അപ്പോൾ ഈ ശാസ്ത്രോക്തങ്ങളല്ലാത്ത ചില നിബന്ധനകളെ അനുസരിക്കുന്നവരുടെ നില എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഈ ശാസ്ത്രങ്ങളെ ഒന്നും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തമായിട്ട് നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരുടെ അവസ്ഥ എന്താണ്, അവരിൽ എങ്ങനെയുള്ള ഗുണങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഭഗവാന് അർജുനന്റെ സംശയം ഇവിടെ തീർത്തു കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പൊ ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ ഒക്കെ ഈശ്വരനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് മനുഷ്യന്മാരെ നമ്മള് വിശ്വസിച്ച്, അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യനാണ് ഈശ്വരൻ എന്ന് സങ്കല്പിച്ച് അവരെ ആരാധിച്ചു പോരുന്നവരിൽ സത്വഗുണമോ രജോ ഗുണമോ തമസാണോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ കഴിയും. അതായത് ആൾദൈവങ്ങളെ, ചില മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ സമൂഹത്തിൽ കൂടുതൽ ധനമുള്ളവരെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് സാധാരണ ജനങ്ങളെ വഴിതെറ്റിക്കുവാനായിട്ട് ഈശ്വരനാണെന്നുള്ള രൂപത്തിൽ മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ഓരോ കർമ്മങ്ങൾ ചെയ്യും. അപ്പം അത്തരക്കാരെ വിശ്വസിക്കാനും അവരെ ഫോളോ ചെയ്യാനായിട്ടും കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ എന്താണ് അവരുടെയൊക്കെ അവസ്ഥ, അവരിൽ ഏത് ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ശ്രീ ഭഗവാനുവാച. അടുത്ത ശ്ലോകം. ത്രിവിധ ഭവന്തി ശ്രദ്ധ ദേഹിനാം സ്വഭാവജ സാത്വകീ രാജസീ ചൈവ താമസീ ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അപ്പം ഭഗവാൻ പറയാണ്, പൂർവ്വജന്മത്തില് ഓരോ ഗുണങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, പ്രവൃത്തികളുടെ കർമ്മങ്ങളൊക്കെ ചെയ്തു. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഓരോ ഗുണങ്ങളും ഓരോരുത്തരിലും ഓരോ തരത്തിലായിരിക്കും. സത്വവും രജവും തമോ ഗുണവും ഓരോരുത്തരിലും ഓരോ തരത്തിലായിരിക്കും. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെ സ്വഭാവവും ചിന്തയും പ്രവൃത്തികളും ഒക്കെ വരുന്നത്. അതിനനുസരിച്ചിട്ട് അവർക്ക് ഒരു വിശ്വാസം അവര് നേടിയെടുത്തിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ചിട്ട് എന്താണോ സത്വഗുണത്തിലാണോ രാജസ ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ എന്നുള്ളത് ആണ് ഇവിടെ പറയുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടാണ് അവര് ഏത് ഗുണത്തിലാണെന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തി പറയുന്നത്. അപ്പം ഈ ഒരു കാര്യത്തെ പറ്റി ഓരോ ജീവജാലങ്ങളിലും ഉള്ള ആ ഗുണങ്ങളെ ഏതൊക്കെ രീതിയിലാണ് അവര് ആ ഗുണങ്ങൾക്ക് അധീനപ്പെട്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ ആ ഗുണത്തിന്റെ പ്രഭാവത്തിൽ എങ്ങനെയൊക്കെയാണ് ഓരോ ജീവാത്മാക്കളും പെട്ടുപോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതേപ്പറ്റി കേൾക്കൂ എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. അപ്പൊ പൂർവ്വ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ് ഈ ഗുണത്തോട് കൂടിയിട്ടുള്ള ഒരു സ്വഭാവം നമുക്ക് വരുന്നത്. മൂന്നാമത്തെ ശ്ലോകം. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷ
പുരുഷോ യോ യശ്രദ്ധഃ സ ഏവ സഃ. വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. നമുക്കറിയാം, ഈ ലോകത്ത് ഓരോ മനുഷ്യനും ഓരോ തരത്തിലുള്ള വിശ്വാസമാണ് ഉള്ളത്. അതിന്റെ ഫലമായിട്ട് ഇന്ന് ഈ കലികാലത്ത് പലതരത്തിലുള്ള മതവിശ്വാസങ്ങളും പലതരത്തിലുള്ള ആരാധനാ രീതികളും ചടങ്ങുകളും അനുഷ്ഠാനങ്ങളിലും ഒക്കെ ഓരോ മനുഷ്യരും മനസ്സ് അർപ്പിച്ചിരിക്കുകയാണ്. അപ്പം അവരെ സംബന്ധിച്ച് അതാണ് ഏറ്റവും പരിപൂർണത. അതിലപ്പുറം ഒന്നും അവർക്ക് അറിയില്ല. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെയുള്ള ഇഷ്ടാനിഷ്ടങ്ങളിൽ, ആഗ്രഹങ്ങളിൽ, വിശ്വാസങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത്? എന്തുകൊണ്ടാണ്? അത് അവരുടെ സത്വരജ തമോ ഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ട് അവർ ജീവിച്ചു വരുന്ന ആ ചുറ്റുപാടിനനുസരിച്ച്, അവർ ജനിച്ച് ജീവിച്ചു വളരുന്ന ചുറ്റുപാടിനനുസരിച്ച് അവരിൽ ഓരോ സ്വഭാവങ്ങളും വിശ്വാസങ്ങളും രൂപപ്പെട്ടു വരുന്നു. അതിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെയും വിശ്വാസവും മറ്റു കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം വരുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടാണ്, ആ ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ് ഈ ഓരോ ജീവസത്തകളെയും ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവരില് അതിനനുസരിച്ചിട്ടുള്ള ഒരു കർമ്മങ്ങളും അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്വഭാവ രീതിയായിരിക്കും. രജോ ഗുണ സ്വഭാവികൾക്ക് അതിനനുസരിച്ചിട്ടുള്ള വിശ്വാസവും കർമ്മങ്ങളും ചിന്താഗതിയും ഒക്കെ ആയിരിക്കും. തമോ ഗുണത്തിലുള്ളവർക്കും അതിനനുസരിച്ചിട്ടുള്ള അതിന്റെ ഗുണങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും അവരുടെ ചിന്തയും പെരുമാറ്റവും വിശ്വാസവും രീതികളും എല്ലാം വരുന്നത് എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം, 4-ാമത്തെ ശ്ലോകം. യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസാഃ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാഃ. സാത്വികരായിട്ടുള്ള ജനങ്ങൾ. അപ്പൊ ഇവിടെ ഇനി ഓരോ ഗുണങ്ങളിലുള്ള വ്യക്തികളെയും കുറിച്ച് ഇനി ഭഗവാൻ വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ ശ്രദ്ധ എന്ന വാക്ക്, തൊട്ടു മുന്നേ ഉള്ള ശ്ലോകത്തില് ശ്രദ്ധ എന്ന വാക്ക് വളരെ സാരവത്താണെന്ന് പറയാം. ശ്രദ്ധ അഥവാ വിശ്വാസം എന്ന് പറയുന്നത് സത്വഗുണത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. മറ്റ് രണ്ട് ഗുണങ്ങളിലും ഈ ശ്രദ്ധ എന്ന് പറയുന്ന ഒരു അവസ്ഥയില്ല. കാരണം അവർക്ക് ആ ശ്രദ്ധ അല്ലെങ്കിൽ ആ ഒരു ഏകാഗ്രത എന്ന് പറയുന്നത് ഏത് ഭാവത്തിൽ വരുന്നതാണ്? സത്വഗുണത്തിൽ വരുന്നതാണ്. ആ ഈശ്വരനോട് ചേരും. അവർക്ക് ശ്രദ്ധ മുഴുവൻ എവിടെയാണ്? അവർക്ക് ഭൗതിക വിഷയങ്ങളിലാണ്. അവരതിൽ നല്ല ബുദ്ധിയും സാമർഥ്യവും ശ്രദ്ധയും ഏകാഗ്രതയൊക്കെ അവർക്കുണ്ട്. പക്ഷെ ഇത് ശരിക്കും ഈ ശ്രദ്ധ എന്ന പദത്തിന് അർത്ഥം സത്വഗുണത്തിലുള്ളവർക്കാണ് എന്ന് പറയുന്നത്. അപ്പൊ ഒരാളുടെ വിശ്വാസം ഒരു ദേവനിലോ അല്ലെങ്കിൽ ദേവനാക്കപ്പെട്ടവനിലോ, ദേവൻ അല്ലെങ്കിൽ ദേവന്റെ ആ ഒരു ഭാവത്തിലുള്ള വ്യക്തിക്കോ ദേവനാക്കപ്പെട്ടവനിലോ ഒരു ഭാവനാ സൃഷ്ടിയിലോ ആവട്ടെ, അത് ദൃഢവും പ്രബലവുമാണെങ്കിൽ ഭൗതികവും സാത്വികവുമായിട്ടുള്ള കർമ്മങ്ങൾക്ക് കാരണമായി തീരും. ഇപ്പം ദേവന്മാരെയൊക്കെ ആരാധിച്ച് കഴിഞ്ഞാലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അപ്പം അത്തരത്തിലുള്ള ആരാധനാ രീതി കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഭൗതിക ബന്ധനത്തിൽ പെട്ടുപോവുകയല്ലാതെ ഒരിക്കലും നമുക്ക് മേൽഗതി ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ട് നമ്മുടെ ആത്മാവിനെ സാക്ഷാത്കരിക്കുവാനോ ഭഗവാനെ അറിയുവാനോ ആ ഭക്തിയുത സേവനം ചെയ്യുവാനോ ഒന്നുള്ള ഒരു അവസരമോ അറിവോ ആ ഒരു തലത്തിലേക്ക് ഒരിക്കലും നമുക്ക് എത്താനായിട്ട് സാധിക്കില്ല, ഇത്തരം വിശ്വാസങ്ങളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ. അടുത്ത ശ്ലോകം. യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസാഃ പ്രേതാൻ ഭൂതഗണാംസ്തന്യേ യജന്തേ താമസാ ജനാഃ. സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പം ആ 3 തലത്തിലുള്ള മനുഷ്യരുടെയും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് അവര് ആരെയൊക്കെയാണ് ആരാധിക്കുന്നതെന്ന് ഒറ്റ ശ്ലോകത്തിലൂടെ ഭഗവാൻ വളരെ വ്യക്തമാക്കി തന്നു. രാജസ സ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതങ്ങളെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തമോ ഗുണ തലത്തിലേക്കുള്ള ആരാധനാക്രമങ്ങളുണ്ട്. ആരാധനാക്രമങ്ങൾ സത്വഗുണത്തിലുള്ള ആരാധനാക്രമങ്ങളുണ്ട്, രജോ ഗുണത്തിലുള്ള ആരാധനാ രീതികളുണ്ട്, തമോ ഗുണത്തിലുമുണ്ട്. അപ്പൊ തമോ ഗുണത്തിൽപ്പെട്ടവര് ഏറ്റവും ഭൂതപ്രേതങ്ങള് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ തരത്തിലുള്ള യക്ഷരക്ഷസുകൾ ഇങ്ങനെയൊക്കെയുള്ള ആരാധനാ രീതികളിലേക്ക് പോകുന്നു. രജോ ഗുണങ്ങളാണെങ്കിൽ അസുരന്മാരെ അല്ലെങ്കിൽ മനുഷ്യ ദൈവങ്ങളെ, ആൾ ദൈവങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ പോകുന്നു. അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള രീതികളൊക്കെ ആയിരിക്കും അവരുടെ ആ വിശ്വാസങ്ങളും രീതികളും ഒക്കെ. പിന്നെ രാജസ സ്വഭാവികളാണ് ദേവന്മാരെ ആരാധിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം വൈദിക വിധി പ്രകാരം ആരാധിക്കാൻ യോഗ്യനായിട്ടുള്ളത് ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. അത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ്. എന്നാൽ ഈ വൈദിക ജ്ഞാനങ്ങളുമായിട്ട് ഇടപഴകാത്തവരും അല്ലെങ്കിൽ അവയിലൊട്ടും വിശ്വാസമോ താല്പര്യമോ ഒന്നും ഇല്ലാത്തവരും അവരവരുടെ ആ ഭൗതിക ഈ ത്രിഗുണങ്ങളാകുന്ന ആ ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ചിട്ട് അവര് മറ്റു പലതിനെ ആരാധിക്കുന്നു.
പല പല ദേവന്മാരിലും അല്ലെങ്കിൽ മറ്റ് അതിലും താഴേക്കിടയിലുള്ള ആരാധനാക്രമങ്ങളിലേക്കൊക്കെ വരുന്നു. അപ്പം സത്വഗുണാവസ്ഥയിലുള്ളവർ സാമാന്യന ദേവന്മാരുടെ ആരാധകരാണ്. ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ എന്നിങ്ങനെയുള്ള ദേവന്മാര് പലരുമുണ്ട്. അപ്പം സാത്വിക ജനങ്ങൾ അവരുടെ ഒരു പ്രത്യേക ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ദേവന്മാരെയൊക്കെ അവർ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നവരാണ്. തമോ ഗുണ ഭാവത്തിലുള്ളവര് എന്താണ് യക്ഷരക്ഷസുകളെയും ഭൂതപ്രേത പിശാചുകളെയൊക്കെ ആരാധിക്കുന്ന തരത്തിലേക്ക് ഉള്ളവരാണ്. അപ്പം അടുത്ത 5ഉം 6ഉം ശ്ലോകം ഒരുമിച്ചാണ്. അടുത്ത ശ്ലോകം നോക്കാം. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനാഃ ദംഭാഹങ്കാര സംയുക്താ കാമരാഗബലാന്വിതാഃ കർഷയന്തഃ ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ മാം ചൈവാന്തഃ ശരീരസ്ഥം താൻ വിദ്യാസുരനിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിനമായിട്ടുള്ള തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. നമ്മൾ ഒരു അധ്യായത്തില് അഷ്ടാംഗയോഗത്തിനെ കുറിച്ച് പഠിക്കുന്ന അധ്യായത്തിൽ നമ്മൾ കണ്ടിരുന്നു കുറെ യോഗകള്, പല രീതിയിലുള്ള കഠിനമായിട്ടുള്ള ശരീരത്തിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് യോഗകളൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ കുറെ പിക്ചേഴ്സ് നമ്മൾ കണ്ടിരുന്നു. അപ്പം അവരങ്ങനെ ആ ശരീരത്തിനൊക്കെ ഒരുപാട് കഷ്ടപ്പെടുത്തി, തലയൊക്കെ മണ്ണിൽ കുഴിച്ചിട്ടുകൊണ്ട് കുറെ രൂപങ്ങളെ കണ്ടു, ദേഹം മാത്രം മുന്നോട്ടാക്കി, പിന്നെ ശരീരം മുഴുവൻ മണ്ണിൽ കുഴിച്ചിട്ടുകൊണ്ട് തല മാത്രം വെളിയിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ രീതിയിൽ പല ഭാവത്തിലും പല രൂപത്തിലും ശരീരത്തിനെ കൊണ്ട് കഷ്ടപ്പെടുത്തിച്ചുകൊണ്ട് ആ യോഗങ്ങളിലൊക്കെ യോഗാനുഷ്ഠാനം ചെയ്യുക എന്ന ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത, അത് ഇവിടെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. എന്താണ് ശാസ്ത്രവിഹിതങ്ങളല്ലാതെ സ്വന്തമായിട്ടൊക്കെ ഓരോന്ന് ചെയ്തു കൂട്ടുന്ന ആൾക്കാര്. അപ്പം സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ, അപ്പൊ ഇത്തരക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അത് സ്വന്തം ശരീരത്തിനെയും സ്വന്തം ആത്മാവിനെയും അതിലുപരി ആ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനുണ്ട്, അത് ആ ഭഗവാനെയും കൂടി ദ്രോഹിക്കുന്ന രീതിയാണത്. അപ്പം ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ അതൊക്കെ വളഞ്ഞ വഴിയാണെന്ന് മാത്രമല്ല, നമുക്ക് പരിപൂർണതയിലേക്ക് എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. നമ്മൾ ആ ജ്ഞാനയോഗയും ഭക്തിയോഗവും ഒക്കെ നമ്മൾ പഠിച്ചപ്പോൾ മനസ്സിലാക്കി, ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അത്തരത്തിൽ അത് തപസ്സും യോഗാനുഷ്ഠാനവും ഒക്കെ ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് മുന്നേറുമ്പോൾ വീണ്ടും നമുക്ക് അധപതനം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വീണ്ടും ഭൗതിക വിഷയത്തിലേക്ക് ആസക്തി വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാല് ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയായിട്ടുള്ള ആ ഭഗവാനിൽ നമ്മൾ മനസ്സർപ്പിച്ചുകൊണ്ട് ആ കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് നമ്മൾ പോയ അധ്യായങ്ങളിലൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതാണ്. അപ്പം ഈ കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായിട്ട് അഹംഭാവത്തോട് കൂടിയിട്ടാണ് ഇത്തരം കർമ്മങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നത്. ഈ സ്വന്തം ശരീരത്തെയും നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ഒക്കെ ദ്രോഹിച്ചുകൊണ്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള കഠിനമായിട്ടുള്ള തപസ്സുകളും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിഡ്ഢികളെയൊക്കെ ഇവിടെ ഭഗവാൻ അസുരന്മാരാണെന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പം ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത സ്വയംകൃതങ്ങളായിട്ടുള്ള കടുത്ത തപോവ്രതങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. ഇപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഉപവാസം അനുഷ്ഠിക്കുന്നത് തന്നെയാണ് ഇതിനൊരു ഉദാഹരണം. നമ്മുടെ ഭൗതിക ലോകത്ത് തന്നെ നമുക്ക് കാണാം, രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റെതിർ പാർട്ടികളോടുള്ള അവരോടുള്ള എതിർപ്പിനെ സൂചിപ്പിക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവർത്തികളിലുള്ള ഇഷ്ടക്കേട് കാണിക്കാനോ ഒക്കെ ആയിട്ട് ഒരു ഉപഹാരം അല്ല നിരാഹാരം ഇരിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിൽ ലക്ഷ്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഉപവാസം അനുഷ്ഠിക്കുന്നതും ഉണ്ട്. ഇങ്ങനത്തെ ഉള്ള വ്രതാചാരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്, അത് അവരവരുടെ അപ്പോഴത്തെ മനസ്സിന് തോന്നുന്ന രീതിക്ക് അനുസരിച്ച് അവർ സ്വന്തമായിട്ട് കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു നിയമത്തിനനുസരിച്ചാണ് അവർ നിൽക്കുന്നത്. ശരിക്കും നമ്മുടെ ശാസ്ത്രത്തില് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഇത്തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്തരം വ്രതാചാരങ്ങളൊന്നും ശാസ്ത്രത്തിൽ അനുശാസിച്ചിട്ടുള്ളതല്ല. അപ്പൊ ശരിക്കുമുള്ള നമ്മുടെ നമ്മൾ മാസത്തിലെ 2 എടുക്കുന്ന വ്രതമുണ്ട്, ഏകാദശി വ്രതം എന്നൊക്കെ പറഞ്ഞ്, അത് ശാസ്ത്രത്തിൽ കൃത്യമായിട്ട് പറയുന്നതാണ്, ഭാഗവതത്തിൽ പറയുന്ന പ്രകാരമാണ്, അത് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നതാണ്. അപ്പം അത്തരത്തിൽ ശാസ്ത്രോക്തമായിട്ട് ശാസ്ത്രവിധി പ്രകാരമുള്ള വ്രതങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അതിനെ അനുസരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് ആധ്യാത്മികമായിട്ട് പുരോഗതി നേടുകയുള്ളൂ, അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ട് ഉയരാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം രാഷ്ട്രീയമായിട്ടാണെങ്കിലും ശരി, ആണെങ്കിലും ശരി, അത്തരത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടല്ല ഇത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ധർമ്മ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റ് ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടോ ഉള്ള രീതിക്കല്ല ഉപവാസങ്ങൾ ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെ നമ്മുടെ ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം കർമ്മങ്ങളൊക്കെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷെ അറിവില്ലാത്ത മൂഢരായിട്ടുള്ള ജനങ്ങൾ അതിനെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഉപവാസാദി വ്രതങ്ങൾ അനുഷ്ഠിച്ചവർ തികച്ചും ആസുര സ്വഭാവികൾ തന്നെയാണെന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം, അല്ലെങ്കിൽ ഭഗവാന്റെ അഭിപ്രായം. അപ്പം വേദപ്രമാണങ്ങൾക്കെതിരെ അവരുടെ പ്രവർത്തനങ്ങൾ പൊതുവിൽ ജനങ്ങൾക്ക് ഗുണകരങ്ങളല്ല തന്നെ. അപ്പം വിദ്യാഹങ്കാരം കൊണ്ടും കാമം കൊണ്ടും ദുരഭിമാനത്താലും ഈ ഭൗതിക ആസക്തി ഉള്ളത് കൊണ്ടുമാണ്, അമിതമായിട്ടുള്ള ആസക്തി ഉള്ളത് കൊണ്ടുമാണ് ഈ ആസുര പ്രകൃതിയിലുള്ളവർ ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം കാമം ആസക്തിയാൽ പ്രേരിതമായിട്ട് സ്വന്തം ശരീരത്തെ തന്നെ ഉപദ്രവിച്ചുകൊണ്ട് സ്വന്തം നിയമപ്രകാരം ഓരോന്ന് ചെയ്യുകയാണ്. അവര് വേദശാസ്ത്രങ്ങളിൽ സമ്മതമല്ല, വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിലല്ല അവർ ഇത്തരം കർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കുന്നത് എന്ന് പറയുന്നു. അടുത്തത് 7ാമത്തെ ശ്ലോകം. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിവം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പം പറഞ്ഞു, നമ്മൾ ത്രിഗുണങ്ങളെ പറ്റി പഠിക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഈ ഭൗതിക പ്രകൃതിയെ ഭരിക്കുന്നത് തന്നെ ത്രിഗുണങ്ങളാണ്. ജീവജാലങ്ങളെ ഒന്നാകെ ഭരിക്കുന്നത് ഈ ത്രിഗുണങ്ങളാണ്. ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ ഒന്നാകെ മൂടിയിരിക്കുന്നത്. നമ്മുടെ ബുദ്ധിയിലും ചിന്തയിലും അവബോധം നിറച്ചും ത്രിഗുണങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ചിന്തയും ബുദ്ധിയെല്ലാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അതിന് വശപ്പെട്ട് ഓരോ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നത്. അപ്പം മനുഷ്യരുടെ ഏത് വിഷയത്തിലും ആ ത്രിഗുണങ്ങളുടെ പ്രഭാവം അതിഭയങ്കരമാണ്. ത്രിഗുണങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഇങ്ങനെ ഈ ഭൗതികതയിലെ വിഷയങ്ങളിലേക്ക് നമ്മളെ വീഴ്ത്തിക്കാൻ പ്രധാനികളായിട്ട് നിൽക്കുന്നത് ത്രിഗുണങ്ങളാണ്. അപ്പം മനുഷ്യർക്ക് ഭൗതിക വിഷയങ്ങളിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന, ഒരു മനുഷ്യൻ പറയുകയും ചെയ്യുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ത്രിഗുണങ്ങളുടെ പ്രഭാവമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഒരു അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്, എന്റെ ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തെ അതിജീവിക്കുക ഒട്ടും എളുപ്പമല്ല, എന്നാൽ എന്നെ ശരണാഗതി പ്രാപിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട്, വളരെ നിസ്സാരമായിട്ട്, അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ ആ ത്രിഗുണങ്ങളെ അതിജീവിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. അപ്പം ആ ത്രിഗുണങ്ങള് ഏതൊക്കെ രീതിയിലാണ്, സത്വഗുണവും രജോ ഗുണവും തമോ ഗുണം എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് ഭക്ഷണങ്ങളുടെ കാര്യത്തിൽ എന്താണ്, ഭക്ഷണങ്ങളുടെ കാര്യത്തിലും യജ്ഞം ചെയ്യുന്നതിലും ദാനം ചെയ്യുന്നതിലും തപസ്സനുഷ്ഠിക്കുന്നതിലും ഒക്കെ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ. അതായത് സത്വഗുണത്തിലുള്ളവര് എങ്ങനെയായിരിക്കും ചെയ്യുക, രജോ ഗുണത്തിലുള്ളവരുടെ യജ്ഞവും ദാനവും തപസ്സും എങ്ങനെയാണ്, തമോ ഗുണത്തിൽപ്പെട്ടവർ എങ്ങനെയാണെന്നൊക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം ഇതൊന്നും ഒരേ തലത്തിലല്ല, അവര് ചെയ്യുന്ന പ്രവൃത്തിയില് അതിന് വ്യത്യാസമുണ്ട്. അപ്പം ഒരേ തരത്തിലാവില്ല ഇവരുടെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പം ഏത് ഗുണം മുന്നിൽ നിൽക്കുന്നവരിലാണ് ഇന്ന വിധം പ്രവർത്തനം കാണുക എന്ന് വിശകലനം ചെയ്ത് അറിയാവുന്ന ആളാണ് ശരിക്കും ബുദ്ധിമാന്. അപ്പൊ ഒരാളുടെ പ്രവൃത്തി കാണുമ്പോൾ അയാളിൽ ഏത് ഗുണമാണ്, സത്വഗുണപ്രധാനിയാണോ അയാള്, രജോ ഗുണപ്രധാനിയാണോ, തമോ ഗുണപ്രധാനിയാണോ എന്ന് യഥാർത്ഥ ജ്ഞാനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അയാളുടെ പ്രവൃത്തിയും ചിന്തയും സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുമ്പം അയാളിൽ ഏത് ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നതെന്ന് ഒരു ജ്ഞാനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും, ഒരു ബുദ്ധിമാന്, അതായത് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിക്ക്. അപ്പം എല്ലാത്തരം യജ്ഞങ്ങളും ദാനങ്ങളും ആഹാരങ്ങളും ഒക്കെ ഒരേ വിധമാണെന്ന് കരുതുന്നവർ വിവേകികളല്ല. അപ്പം മൂഢരാണ് അങ്ങനെ കരുതുന്നത്. എല്ലാത്തരം യജ്ഞങ്ങളും ദാനങ്ങളും ആഹാരങ്ങളും ഒക്കെ ഒരേ വിധമാണെന്ന് കരുതുന്നത് അജ്ഞാനികളാണ്, മൂഢന്മാരാണ് എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം നോക്കാം. ആയുസ്സത്വബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയാഹ. അപ്പം ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും
രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പം ഇത്തരത്തിലുള്ള ആഹാരമാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. ഭഗവാന് ഭയങ്കര എരിവും പുളിയും ഒന്നുമുള്ള ഭക്ഷണമല്ല ഭഗവാന് നമ്മള് ഭക്തന്മാര് സമർപ്പിക്കുക. അവര് എരിവും പുളിയും ഒക്കെ വളരെ കുറവുള്ള വളരെ സാത്വികമായിട്ടുള്ള ആഹാരമാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പം ആ സത്വഗുണപ്രധാനികളായിട്ടുള്ളവര് അവരുടെ അവരുടെ ആഹാര രീതി ഇത്തരത്തിലുള്ളതായിരിക്കും. ദീർഘായുസ് കൂട്ടുന്നതായിരിക്കും. അവരുടെ ആയുസിനെ അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്ന രീതിയിലും അവരുടെ ആരോഗ്യത്തിനും മനസ്സിനും ശരീരത്തിനും ഒക്കെ ബലം നൽകുന്ന രീതിയിൽ ആ ആഹാരം കഴിക്കുന്നത് കൊണ്ട് അവർക്ക് എപ്പോഴും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നത്. അപ്പം ആഹാരം നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ വികാരങ്ങളെയും ബാധിക്കും. അതിന് സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് നമ്മുടെ ചിന്തയെയും ഒക്കെ ബാധിക്കുന്നത് എന്ന്. അപ്പം അത് എന്താണ് ഇവിടെ പറയുന്നത്. അപ്പം സത്വഗുണത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുന്നതിലൂടെ നമുക്ക് സന്തുഷ്ടിയും സന്തോഷവും എന്നും ഉണ്ടാകുന്നു, സംതൃപ്തിയും ഉണ്ടാകുമെന്ന് പറയുന്നു. വളർത്തുന്നതും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നു. രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. മനസ്സിന് ഇഷ്ടപ്പെട്ടത്, സ്ഥിരമായിട്ടുള്ളത്, രസയുക്തങ്ങളായിട്ടുള്ള സ്നിഗ്ധ ഹൃദാദി സ്നേഹയുക്തങ്ങൾ, അതായത് നെയ്യ് പോലെയുള്ള പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ നാവിനും മനസ്സിനും ഒക്കെ വളരെ സുഖകരമായിട്ടുള്ള, ശരീരത്തിന് ബലം നൽകുന്നത്, ആയുസ്സിനെ നിലനിർത്തുന്നത്, ഇത്തരത്തിലുള്ള സ്നിഗ്ധമായിട്ടുള്ള നല്ല പ്രീതികരവും സ്നിഗ്ധവും രസവത്തുമായിട്ടുള്ള സുഖകരമായിട്ടുള്ള ആഹാരമാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അതായത് സദ്യ പോലെയുള്ള നല്ല പച്ചക്കറികൾ ഉപയോഗിച്ചുള്ള സദ്യ പോലെയുള്ളത്, എരിവോ പുളിയോ ഒന്നും ഒട്ടും ഇല്ലാത്തത്, എരിവും പുളിയൊന്നും ഇല്ലാത്ത ആഹാര പദാർത്ഥങ്ങളാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇനി അടുത്തത് 9ാമത്തെ ശ്ലോകം. കട്വംളലവണാത്യുഷ്ണ തീക്ഷ്ണ രൂക്ഷവിദാഹിനഃ ആഹാരാ രാജസസ്യേഷ്ട ദുഃഖശോകാമയ പ്രദാഹ. കുറച്ചു പേര് ജോയിൻ ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങി പോവുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ജോയിൻ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാരുണ്ടായിരുന്നു. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നു. അമിതമായിട്ട് എരിവും പുളിയും ഒക്കെ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ദുഃഖമായിരിക്കും കൂടുതൽ അനുഭവിക്കേണ്ടി വരിക. പിന്നെ അത് രോഗങ്ങൾക്കും വഴിവെക്കും. അമിതമായിട്ട് പുളിയും ഉപ്പും എരിവും ഒക്കെ അമിതമായിട്ട് കഴിക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങളും വരും. അത് നമുക്ക് ദുഃഖത്തിന് മാത്രമായിരിക്കും കാരണം. നമ്മുടെ മനസ്സിനൊരു സന്തുഷ്ടി ഉണ്ടാവില്ല, ഒരു സംതൃപ്തി ഉണ്ടാവില്ല. എപ്പോഴും ദുഃഖതരത്തിലുള്ള, കാരണം അത് കഴിക്കുന്തോറും കൂടുതൽ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള അനുഭവങ്ങളും അങ്ങനെയായിരിക്കും വരിക. അപ്പൊ കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. അപ്പൊ അതിന്റെ ഫലം എന്താണ്? അവർക്ക് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുകയാണ് ചെയ്യുന്നത് ഈ രാജസ സ്വഭാവത്തിലുള്ള ഭക്ഷണം കൊണ്ട്, കയ്പും പുളിപ്പ് ഉപ്പുരസം കൊണ്ട്. അടുത്തത് 10ാമത്തെ ശ്ലോകം. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയത് ഉച്ഛിഷ്ടമപി സാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ പഴകിയതും തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള, സ്വാദ് നഷ്ടപ്പെട്ട, മണിക്കൂറുകൾക്ക് മുമ്പ് പാചകം ചെയ്തത്, ദുർഗന്ധമുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള, ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പം പണ്ട് കാലത്തൊക്കെ നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെ ആരോഗ്യത്തിനനുസരിച്ചിട്ടായിരുന്നു മുൻകാലങ്ങളിലൊക്കെ ആൾക്കാർ ആഹാരങ്ങളെ കണ്ടിരുന്നത്. ആയുസ്സിനും മനഃശുദ്ധിക്കും ശരീരബലം വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ആയിരുന്നു ആഹാരത്തിന്റെ ഉദ്ദേശം. അപ്പം പണ്ട് തന്നെ പാലും അതിന്റെ ഉപോൽപ്പന്നങ്ങളും, അരി, ശർക്കര, ഗോതമ്പ്, പഴങ്ങള്, പച്ചക്കറികള് ഇവയൊക്കെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ദീർഘായുസും ആരോഗ്യവും മനസ്സിനും സന്തുഷ്ടിയും സംതൃപ്തിയും ഒക്കെ നൽകുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എന്ന നിലയിൽ ഇവയെ മഹാന്മാരും ഉയർന്ന തലത്തിലെ സമൂഹത്തിലെ ഉയർന്ന ആൾക്കാരും അറിവുള്ളവരും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ സാത്വിക പ്രകൃതി ഉള്ള വ്യക്തികളും ഇഷ്ടപ്പെടുന്നത് ഇത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളെയാണ്. അരി, ശർക്കര, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറികള്, പാലും ഉൽപ്പന്നങ്ങളും ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് സാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്.
വേവിച്ച ചോളം, ശർക്കര മുതലായവ ഇതൊക്കെ നമുക്ക് നാവിന്റെ രുചിയേക്കാളും നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും നിലവാ തന്നെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പം മാംസം, മദ്യം തുടങ്ങിയവയ്ക്ക് എന്താണ് അസ്പർശ്യങ്ങളായിട്ടുള്ള ഭക്ഷ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തങ്ങളാണ് ഇത്തരം സാത്വിക ആഹാരങ്ങൾ. അപ്പം സ്നിഗ്ധങ്ങൾ എന്ന് 8-ാം ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള കൊഴുപ്പുള്ള ആഹാരങ്ങൾ, അപ്പൊ സ്നിഗ്ധാഹാരം എന്ന് പറഞ്ഞാൽ കൊഴുപ്പുള്ള ആഹാരങ്ങള് എന്താണ്, പ്രാണിഹിംസ ചെയ്ത് നേടുന്ന മൃഗക്കൊഴുപ്പുമായിട്ട് ബന്ധമില്ല എന്ന് പറയുകയാണ് ഇവിടെ. അതായത് സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ കൊഴുപ്പുള്ള ആഹാരം എന്നാണ് അർത്ഥം. പക്ഷെ അത് പ്രാണിഹിംസ ചെയ്ത് നേടുന്ന മൃഗക്കൊഴുപ്പുമായിട്ട് ബന്ധമില്ല. ഉത്തമാഹാരമായ പാലിൽ നിന്ന് മൃഗക്കൊഴുപ്പ് വേണ്ടത്ര കിട്ടും. പാൽ, വെണ്ണ, പാൽക്കട്ടി മുതലായവയിലൂടെ മൃഗക്കൊഴുപ്പ് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നിരപരാധികളായിട്ടുള്ള ജീവികളെ ഹിംസിക്കേണ്ടുന്ന ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ മത്സ്യവും മാംസവും ഒക്കെ മനുഷ്യന് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ക്രൂരത കൊണ്ട് മാത്രമാണ് ഈ ഹിംസ തുടർന്നു പോകുന്നത്. അപ്പൊ പാലിലൂടെ നമുക്ക് കൊഴുപ്പ് നേടാം. അതുകൊണ്ട് തന്നെ മൃഗങ്ങളെ കൊന്നിട്ടുള്ള മൃഗക്കൊഴുപ്പ് നമ്മൾ കഴിക്കേണ്ടതില്ലെന്നാണ് പറയുന്നത്. അപ്പം സംസ്കാര സമ്പന്നർക്ക് അനുയോജ്യമായിട്ടുള്ള മാർഗം എന്താണ്? പാലിലൂടെ നമുക്ക് ആ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊഴുപ്പ് നേടിയെടുക്കാൻ പറ്റും. അപ്പൊ ജന്തുഹിംസ എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ പയറുണ്ട്, പരിപ്പ്, തവിട് പോകാത്ത ഗോതമ്പ്, ഇവയിൽ നിന്നൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ഒക്കെ നമുക്ക് ലഭിക്കും. നമുക്ക് ആവശ്യമായിട്ടുള്ള ധാന്യവർഗ്ഗങ്ങളുണ്ട്, പഴങ്ങള്, പച്ചക്കറികള്, പാലുൽപ്പന്നങ്ങളും ഒക്കെ നമ്മുടെ ശരീരത്തിന്റെ വേണ്ടുന്ന പോഷകങ്ങളൊക്കെ നമുക്ക് കിട്ടി നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവയെല്ലാം. അപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മദ്യം, മാംസം, ഭക്ഷണം ഇതൊന്നും കഴിക്കുന്നത് തന്നെ അത് ദോഷമാണ്, മഹാപാപമാണെന്നാണ് പറയുന്നത്. പിന്നെ കയ്പുള്ളതോ ഉപ്പുരസവും എരിവും ചൂടും കൂടുതലുള്ളതായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ രാജസമായിട്ടുള്ള ആഹാരമാണ്. ഇത്തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ നമ്മുടെ ആമാശയത്തിലെ ആ ശ്ലേഷ്മത്തെ വരട്ടിയിട്ട് എന്താണ് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കും. അപ്പം താമസപരമായിട്ടുള്ള ആഹാരങ്ങളോ മുഖ്യമായിട്ട് പഴക്കം തട്ടിയവയാണ്. അപ്പൊ പഴക്കം ചെന്ന ആഹാരങ്ങളോടായിരിക്കും ഈ തമോ ഗുണപ്രധാനികളായിട്ടുള്ളവർക്ക് കൂടുതൽ താല്പര്യം. അവര് 3 മണിക്കൂർ മുമ്പ് എന്താണ് ഒരു ഭക്ഷണം പാകം ചെയ്ത് 3 മണിക്കൂർ കഴിഞ്ഞാൽ അതിനെ പഴകിയ ഭക്ഷണമായിട്ടാണ് ഭഗവത്ഗീത പ്രകാരം കണക്കാക്കുന്നത്. അപ്പം ഭക്ഷണം പാകം ചെയ്ത് 3 മണിക്കൂറിന് മുമ്പ് തന്നെ അത് കഴിച്ചെങ്കിൽ മാത്രമേ അത് സാത്വിക ഗണത്തിൽ പെടുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ പ്രസാദത്തിന്റെ കാര്യത്തിൽ ഈ തീർപ്പ് ബാധകമല്ല. ഭഗവാന്റെ അർപ്പിച്ച പ്രസാദം എത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിച്ചാലും അതിനൊരു ദോഷവുമില്ല. അതിനെ പഴകിയതായിട്ടോ അല്ലെങ്കിൽ അതിനെ അശുദ്ധിയായിട്ടുള്ള ഒരു ആഹാരമായിട്ടോ ഒരിക്കലും ഗണിക്കാൻ സാധ്യമല്ല. അപ്പം പഴകുന്ന ആഹാരത്തിന് ഒരു ദുർഗന്ധം ഉണ്ടാകും. അപ്പം താമസ സ്വഭാവികളെ ആ ഒരു ഗന്ധം ആസ്വദിക്കുന്നു. അപ്പം സാത്വികർക്ക് അത്തരത്തിലുള്ള ഭക്ഷണത്തിനോട് വെറുപ്പാണ് ഉണ്ടാവുന്നത്. അപ്പം ഭഗവാന് നിവേദിച്ചതോ ആയിട്ടുള്ള ഭക്ഷണം ആണ് ഒരു ഭക്തൻ കഴിക്കുന്നത്. അപ്പം ഭക്തന്മാര് എപ്പോഴും ഭഗവത് പ്രസാദമേ കഴിക്കുകയുള്ളൂ. സാത്വിക ആഹാരികളും എപ്പോഴും പച്ചക്കറി അത്തരത്തിലുള്ള ആഹാരമാണ് കഴിക്കുന്നത്. അപ്പം ഓരോ ഗുണത്തിലും പെട്ടവരുടെ ആഹാര രീതികൾ മനസ്സിലാക്കി. ഇനി അടുത്തത് 11-ാമത്തെ ശ്ലോകം. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധിധിഷ്ഠോ യുജ്യതേ യഷ്ടവ്യവേവേദി മനസ്സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫല ഉദ്ദേശമില്ലാതെ സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രേ സാത്വികം. ഇനി യജ്ഞം, ദാനം, തപസ് ഈ 3 തരത്തിലുള്ള ഈ 3 ഗുണങ്ങളും ഈ 3 തരത്തിലുള്ളവരെ കുറിച്ച് പറയുകയാണ്. അപ്പം സാത്വികമായിട്ടുള്ള യജ്ഞങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഫലം ഉദ്ദേശിക്കാതെയും സശ്രദ്ധയോടെ വേദങ്ങളിൽ പറയുന്ന വിധിപ്രകാരം കർത്തവ്യബോധത്തോടു കൂടി അനുഷ്ഠിക്കുന്ന യജ്ഞത്തെയാണ് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടാണ് സാധാരണയായിട്ട് യജ്ഞം നടത്താറ് പതിവ്. എന്നാൽ എന്താണ് ഒരു ഉദ്ദേശവുമില്ല അല്ലെങ്കിൽ ഫലം ഇച്ഛിക്കാതെ എന്താണ് ആഗ്രഹമില്ലാതെ അല്ലെങ്കിൽ ഫലം ഇച്ഛിക്കാതെയാണ് ശരിക്കും യജ്ഞം നടത്തേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ വേദങ്ങളിൽ പറയുന്നത്. അപ്പം ഒരു കർത്തവ്യം എന്ന നിലയിലാവണം യജ്ഞാനുഷ്ഠാനം ചെയ്യേണ്ടത്, അതായത് ഫലം ഇച്ഛിക്കാതെ. അപ്പം ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ നടത്തുന്ന ചടങ്ങുകൾ ഉദാഹരണമായിട്ട് എടുക്കാം. ഭൗതിക നേട്ടങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അനുഷ്ഠാനങ്ങളൊക്കെ നടക്കുന്നത്. ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ്. അപ്പം അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും സാത്വികമായിട്ടുള്ള പ്രവൃത്തി അല്ല. എങ്ങനെയുള്ള പ്രവൃത്തി? ഫലം ഇച്ഛിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളൊന്നും സാത്വിക ഗുണത്തിൽപ്പെട്ടതല്ല. ഇപ്പൊ അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും നമ്മൾ പോകുന്നത് നമ്മുടെ കർത്തവ്യ ബോധത്തോടെ ആയിരിക്കണം. ഭഗവാനെ വന്ദിക്കാനും പൂക്കളും ഭക്ഷ്യങ്ങളും ഭഗവാന് സമർപ്പിക്കാനും വേണ്ടിയാവണം നമ്മൾ അവിടെ പോവേണ്ടത്. അപ്പം ഈശ്വരാരാധനയ്ക്ക് വേണ്ടിയിട്ട് മാത്രം അമ്പലങ്ങളിൽ പോകേണ്ടതില്ലെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും ഈശ്വരനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് പോകാൻ സാധിക്കില്ല. കാരണം എന്താണ്, അവരവർക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ട്, നേടിയെടുക്കാനുണ്ട്. അപ്പം ആ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള അതിനാണ് അവരുടെ മുൻതൂക്കം മുഴുവനും. അപ്പൊ അങ്ങനെ പോകുന്നത് അതൊരു സാത്വിക ഗുണത്തിൽപ്പെട്ട ഒരു കർത്തവ്യമല്ല, അല്ലെങ്കിൽ ഒരു ഗുണമല്ല എന്നാണ് പറയുന്നത്. അപ്പം ധനലാഭത്തിന് വേണ്ടിയുള്ള ഈശ്വരാരാധന വേദങ്ങളിൽ പറയുന്നില്ല. അപ്പം ഭഗവാനെ പൂജിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാവണം ക്ഷേത്ര ദർശനം. ഭഗവാനെ നേടുവാൻ വേണ്ടിയിട്ടും ഭഗവാനിൽ ഭക്തി ഉണ്ടാകുവാനും വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ക്ഷേത്രം ദർശിക്കേണ്ടത്. അല്ലാതെ ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ട്, ഭൗതിക ഐശ്വര്യങ്ങൾ വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത്. ഈശ്വരനെ ലഭിക്കുവാനും ഈശ്വരന് വേണ്ടിയിട്ടും ആയിരിക്കണം നമ്മൾ ദർശനം നടത്തേണ്ടത് എന്ന് പറയുന്നു. ഇങ്ങനെ ആ രീതിയിൽ കർമ്മം ചെയ്യുന്നത് കൊണ്ട് നമ്മൾ സത്വഗുണത്തിലേക്ക് ഉയരുന്നു എന്ന് പറയുന്നു. അടുത്തത് 12ാമത്തെ ശ്ലോകം. അഭിസന്ധായ തുഫലം ദംഭാർത്ഥമപി ചൈവ യത് ഇജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായിട്ടോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസ ഗുണത്തിൽ പെടുന്നതാണെന്ന് അറിയുക അല്ലയോ ഭാരതശ്രേഷ്ഠ എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. അപ്പം സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് വേദങ്ങളിൽ നമ്മൾ കുറെ തവണ പറഞ്ഞു, വേദങ്ങളില് ഭൗതിക ഐശ്വര്യങ്ങൾ വർദ്ധിക്കുവാനായിട്ട്, ഭൗതികതയിലെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടുള്ള കുറെ കർമ്മങ്ങളെ പറ്റി വേദങ്ങളിൽ പറയുന്നുണ്ട്. അപ്പം അതില് സ്വർഗപ്രാപ്തി, ഉപരിലോകങ്ങളിലേക്ക് ഏതേത് കർമ്മങ്ങൾ ചെയ്ത് ഏതേത് ദേവനെ ആരാധിച്ചാൽ നമുക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകാം എന്നൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ വേദങ്ങളിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സ്വർഗപ്രാപ്തി ലഭിക്കുവാനായിട്ടും സ്വർഗപ്രാപ്തി ലഭിക്കുന്നവരുടെ കാര്യം നമ്മൾ ഒരു അധ്യായത്തിൽ പഠിച്ചു. എന്താണ്, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ, ശ്രദ്ധിച്ച് അല്ല, ഞാൻ ക്വസ്റ്റ്യൻ കേട്ടില്ല, ഞാനിത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ സ്വർഗപ്രാപ്തി കൊണ്ട് എന്താ നമുക്ക് സംഭവിക്കുന്നത്, അത് ശാശ്വതമായിട്ടുള്ളതാണോ, എന്താന്ന് നിങ്ങൾ മനസ്സിലാക്കിയത്? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്, പഠിച്ചതാണ്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ സ്വർഗത്ത് പോയാൽ എന്താണ് നമുക്ക് സംഭവിക്കുന്നതെന്ന്? വീണ്ടും ജന്മം എടുക്കുന്നില്ല. എങ്ങനെ? വീണ്ടും ജന്മം ഉണ്ടാവുന്ന ആത്മാവ് വീണ്ടും വേറൊരു ശരീരത്തിൽ പ്രവേശിക്കുന്നില്ല. സ്വർഗത്തിൽ പോയാലോ? അങ്ങനെയാണോ നമ്മൾ പഠിച്ചത്? സ്വർഗത്തിൽ പോകുന്നത് ദേവന്മാരുടെ ലോകത്തിലോട്ടാണ് പോകുന്നത്. പക്ഷെങ്കിൽ ഭഗവത് പാദത്തിലോട്ടല്ല ചെല്ലുന്നത്. അവർക്ക് വീണ്ടും ജനനം ഉണ്ടാകുന്നുണ്ട്. ഭഗവത് പാദം പോകുമ്പോൾ ജനനം ഉണ്ടാകുന്നില്ല പിന്നീട്. അതെ, ഈ 14 ലോകങ്ങളും ഭൗതിക ലോകങ്ങളാണ്. നമ്മളിത് വ്യക്തമായിട്ട് പോയ അധ്യായങ്ങളിൽ പഠിച്ചതാണല്ലോ. ദേവന്മാരുടെ ഒക്കെ ലോകം എന്താണ്, നാശമുള്ളതാണെന്ന് നമ്മൾ പഠിച്ചല്ലോ. അവിടെയൊക്കെ ബ്രഹ്മലോകം മുതല് അങ്ങ് ഏറ്റവും അടിയിലുള്ള പാതാള ലോകം വരെ എന്താണ്, ജനന മരണങ്ങൾ ആവർത്തിക്കുന്ന ലോകങ്ങളാണെന്ന് നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു പോയതല്ലേ, മറന്നുപോയോ? സ്വർഗത്തിൽ എന്താണ്, ക്ഷീണേ പുണ്യേ മർത്യലോകേ. നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്കേ നമുക്ക് മുകളിലേക്കുള്ള ലോകങ്ങളിൽ പോകാനായിട്ട് സാധിക്കുള്ളൂ. സ്വർഗപ്രാപ്തി നേടുക എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ ഒരു ആത്മജ്ഞാനിക്ക്, അല്ലെങ്കിൽ പരിപൂർണത നേടാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം സ്വർഗപ്രാപ്തി അതിനെപ്പറ്റി ചിന്തിക്കുന്ന പോലുമില്ല. സ്വർഗപ്രാപ്തി അല്ല, അതിലും ഉയർന്ന തലത്തിലേക്ക് ഉയരാനാണ് അല്ലെ, ഭഗവാന്റെ ധാമത്തിലേക്ക്, ഗോലോക ധാമത്തിലേക്ക് പോകും. സ്വർഗത്തിലേക്ക് പോയാൽ എന്താണ്, ക്ഷീണേ പുണ്യം മർത്യലോകം. നമ്മൾ ആർജിച്ച പുണ്യം തീരുന്നത് വരെ നമുക്ക് അവിടെ സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. ആ പുണ്യങ്ങൾ തീർന്നു കഴിഞ്ഞാൽ എന്താണ്, തിരികെ നമ്മൾ ഈ കർമ്മഭൂമിയിലേക്ക് മനുഷ്യജന്മമെടുത്ത് വരണം. അതാണ് ക്ഷീണേ പുണ്യേ മർത്യലോകെ. നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുന്നുണ്ട്. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ആ ദേവന്മാരുടെ ലോകങ്ങളും ഭഗവാന്റെ ധാമവും 14 ലോകങ്ങളും, സ്വർഗം ഉൾപ്പെടെയുള്ള 14 ലോകങ്ങളെ ഭൗതിക ലോകങ്ങളാണ്. അവിടെയൊക്കെ ജനന മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഈ ഭൂമിയെ കഴിഞ്ഞും ഉയർന്ന ലോകമാണ് എങ്കിൽ പോലും അവിടെയും ശാശ്വതമല്ല. അതൊന്നും നശ്വരമായിട്ടുള്ള ലോകങ്ങളാണ് അതെല്ലാം. ഓക്കെ. ആ സ്വർഗപ്രാപ്തി നേടുവാനായിട്ടും ഇഹലോക സുഖങ്ങൾക്ക് വേണ്ടിയും യജ്ഞങ്ങളും ചടങ്ങുകളും ഒക്കെ നടത്താറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളൊക്കെ എന്താണ്, രാജസങ്ങളായിട്ട് കരുതുന്നത്. അതായത് ആഗ്രഹ സാഫല്യം എല്ലാം രജോ ഗുണത്തിൽ പെടുന്നതാണ്. ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നതൊക്കെ രജോ ഗുണ സ്വഭാവത്തിൽ പെട്ടതാണ്. ഈ ഭൗതിക ലോകത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഗുണം എന്ന് പറയുന്നത് രജോ ഗുണമാണ്. അടുത്തത് 13ാമത്തെ ശ്ലോകം. വിധിഹീനമസൃഷ്ടാനം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാ വിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ
വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമായിട്ടുള്ളതാണ്. അപ്പം വേദങ്ങളുടെ വിധി അനുസരിക്കാതെയും പ്രസാദ വിതരണം എപ്പോഴും ഭഗവാന് അർപ്പിച്ചുകൊണ്ടിട്ട് ഭഗവാന് സമർപ്പിച്ച പ്രസാദം എല്ലാ ഭക്തന്മാർക്കും എല്ലാവർക്കും കൊടുക്കണം. കാരണം അതിലൂടെ അവരുടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധമാകും. പിന്നെ മന്ത്രോച്ചാരണം ശുദ്ധമായിരിക്കണം. മന്ത്രം ഉച്ചരിക്കുന്ന വ്യക്തി കൃത്യമായിട്ട് പിന്നെ അവര് ചെയ്യുന്ന ആ കർത്തവ്യങ്ങളിൽ മന്ത്രം ഉച്ചരിച്ചിരിക്കണം വ്യക്തമായിട്ട്. പിന്നെ അത് മന്ത്രം എന്താണ് ആ ഇത് ചെയ്യുന്ന യജ്ഞം ചെയ്യുന്ന പൂജാരിക്ക് ദക്ഷിണ കൊടുത്തിരിക്കണം നിർബന്ധമായിട്ട്. അത് അവരുടെ അവകാശമാണ്, അവർക്ക് ദക്ഷിണ കൊടുക്കണം നമ്മൾ. അപ്പൊ ആ ദക്ഷിണ കൂടാതെയും വിശ്വാസമില്ലാതെ ഒരു വിശ്വാസവും ഇല്ലാതെയും ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിൽപ്പെട്ടവരാണ്. അപ്പൊ താമസികരുടെ വിശ്വാസം വാസ്തവത്തിൽ അവിശ്വാസം തന്നെയാണ്. ചിലപ്പോൾ ജനങ്ങള് ധനത്തെ സമ്പാദിക്കുവാനായിട്ട് ചില ദേവന്മാരെ ആരാധിക്കുന്നു. എന്നിട്ട് അവര് നേടിയ സമ്പത്തൊക്കെ എന്താണ് വൈദിക ആജ്ഞകളെയൊക്കെ, അതായത് ശാസ്ത്രവിധികളൊക്കെ അവഗണിച്ചുകൊണ്ട് അവരവര് സ്വന്തം സുഖഭോഗങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പം അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജങ്ങളാണെന്ന് കരുതാൻ വയ്യ. അത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ താമസ ഗുണത്തിൽപ്പെട്ടതായാൽ അവ ആസുര സ്വഭാവത്തെ വളർത്തും. ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊന്നും മനുഷ്യന്റെ വളർച്ചയ്ക്ക് ഒരിക്കലും ഉപയോഗപ്പെടുത്തുന്നതല്ല. അപ്പൊ ഇതൊക്കെ സ്വന്തം ഭൗതികപരമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുകയുള്ളൂ. മാനസികമായിട്ട് മനസ്സിനെ ഉയർത്താനായിട്ട് ഒരിക്കലും സാധിക്കില്ല ഇത്തരം കർമ്മങ്ങൾ എന്ന് പറയുന്നു. അടുത്തത് 14-ാമത്തെ ശ്ലോകം. ദേവദ്വിജ ഗുരു പ്രജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ശാരീരം തപ ഉച്യതേ. ഇനി അടുത്തത് തപസ്സിനെ. ഇത്രയും നേരം യജ്ഞങ്ങളെ കുറിച്ചായിരുന്നു പറഞ്ഞത്. 3 തരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച്. സാത്വികമായിട്ടുള്ള യജ്ഞം, രാജസമായിട്ടുള്ള യജ്ഞം, പിന്നെ താമസ തലത്തിലുള്ള യജ്ഞം. 3 തരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് തപസ്സിനെ കുറിച്ച് പറയുകയാണ്. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നു. അപ്പം എന്താണ് ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക, ബ്രാഹ്മണനെ ആരാധിക്കുക. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എന്താണ്? ആ ബ്രഹ്മജ്ഞാനിയാണല്ലേ, ആ ബ്രഹ്മത്തെ അറിയുന്നവനാണ്. ചിലപ്പോൾ ഒരു ബ്രാഹ്മണൻ ബ്രഹ്മത്തെ അറിയുന്നതിലുപരി ഭഗവാനിലേക്ക് ഭഗവാന്റെ ജ്ഞാനം കൂടെ, പരമപുരുഷനായ ഭഗവാനെയും കൂടി അറിയാം. ഭഗവത് ഭക്തനായിട്ടുള്ള ഒരു ബ്രാഹ്മണനാണെങ്കിൽ അദ്ദേഹത്തെ തീർച്ചയായിട്ടും നമ്മൾ നമസ്കരിക്കണം, ആദരിക്കണം. പിന്നെ ആധ്യാത്മിക ആചാര്യനെ ആരാധിക്കുക, അതൊക്കെ ഒരു ചര്യയായിട്ട്, ഒരു തപസ്സായിട്ട് എടുത്തവരുണ്ട്. പിന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കുക തുടങ്ങി ഇവരെല്ലാം ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ്. ഭഗവാൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയിട്ടുള്ള ഉന്നതരായിട്ടുള്ള യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണരെയൊക്കെ ആരാധിക്കുക എന്നുള്ളതും, പിന്നെ എപ്പോഴും കൃത്യമായിട്ട് 3 നേരവും ദേഹശുദ്ധി വരുത്തുന്നതിൽ കൃത്യനിഷ്ഠ പാലിക്കുന്നവര്, പിന്നെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ചിന്തയിലും ഒക്കെ ലാളിത്യം പുലർത്തുന്നവരും, കൃത്യമായിട്ട് ബ്രഹ്മചര്യം പാലിക്കുന്നവരും, അഹിംസ ചെയ്യാത്തവരും, ഇതൊക്കെ ഒരു തപസ്സാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് തപസ് എന്ന് പറയുന്നത്. കാരണം അതൊരു നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് നമ്മൾ പാലിക്കുന്ന കാര്യങ്ങളാണ്. ഒരു വിട്ടുവീഴ്ച മനോഭാവവും ഇല്ലാതെ നമ്മൾ കൃത്യമായിട്ട് പാലിക്കുന്ന, ഇതൊക്കെ ഒരു തപസ്സിനെ അനുഷ്ഠിക്കുന്നത്, ഇതൊക്കെ ഒരു അനുഷ്ഠാനമാണ്. അപ്പം ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. ഇതൊക്കെ ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ്സാണ് അല്ലെ. ആദരിക്കുക, ബഹുമാനിക്കുക, ദേഹശുദ്ധി വരുത്തുക, ലാളിത്യം, സ്വഭാവത്തില്, ഇതൊക്കെ ബ്രഹ്മചര്യം, അഹിംസ എന്നിവയൊക്കെ ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നു. അപ്പം ഭഗവാൻ ഇവിടെ വിവിധ തരം തപസ്സുകളെയും വ്രതങ്ങളെയും പറ്റിയും പറയുന്നു. ആദ്യമായിട്ട് ശാരീരികമായിട്ടുള്ള തപസ് എന്തെന്ന് പറയുന്നു. ഈശ്വരന്മാരെയും മറ്റു ദേവന്മാരെയും വിശിഷ്ടരായിട്ടുള്ള ബ്രാഹ്മണരെയും ആധ്യാത്മിക ഗുരുവിനെയും മാതാപിതാക്കളെയും വേദജ്ഞാനമുള്ള ഏവരെയും ആദരിക്കുക അഥവാ ആദരിക്കുവാൻ ശീലിക്കുക. അപ്പൊ ദേവന്മാരെ ആയിക്കോട്ടെ, ഭഗവാനെ ആയിക്കോട്ടെ, ദേവന്മാരൊക്കെ നമ്മളെക്കഴിഞ്ഞും ഉയർന്ന തലത്തിലുള്ളവരാണ്. അവർ ദേവന്മാരാണെന്ന് വിചാരിച്ചിട്ട് അവരെ ഒരിക്കലും നമ്മൾ എന്താണ് ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ് അവര്, ഭഗവാൻ തന്നെയാണ് ആ ഭാവത്തിൽ വരുന്നത്. പക്ഷെ പിന്നെ അവരെ എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടുന്ന അത് കൊടുക്കുക തന്നെ വേണം. അപ്പം ദേവന്മാരെയും വിശിഷ്ട ബ്രാഹ്മണരെയും ആധ്യാത്മിക ഗുരുവിനെയും മാതാപിതാക്കളെയും വേദജ്ഞാനമുള്ള ഏവരെയും ആദരിക്കുക. അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ആദരിക്കാൻ ശീലിക്കേണ്ടത് എന്നത് എല്ലാ സാധാരണ മനുഷ്യരുടെയും കടമയാണ്. അപ്പം ആന്തരവും ബാഹ്യവുമായിട്ടുള്ള ശുചിത്വവും നമ്മൾ പരിശീലിക്കണം. നമ്മുടെ പെരുമാറ്റത്തിൽ ലാളിത്യം പുലർത്തണം. വേദത്തിൽ പറയാത്ത രീതിയിലുള്ള ഒരു കർമ്മവും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. ശാസ്ത്രവിധി പ്രകാരമല്ലാത്ത ഒരു കർമ്മം, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന്, തന്നിഷ്ടത്തിനായിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഒരു നിയമം കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ടൊന്നും നമ്മൾ തന്നിഷ്ടപ്രകാരം ഒരു കർമ്മവും ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ വിവാഹ ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധം പുലർത്താൻ പാടില്ല. ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എപ്പോഴും ആ ഒരു പരിശുദ്ധി ഉണ്ടായിരിക്കണം. അവര് വിവാഹം കഴിച്ചവരാണെങ്കിലും ശരി, വിവാഹിതരാവാത്തവരാണെങ്കിലും ശരി, അവരെ എപ്പോഴും അവരുടെ ആ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണം. വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എപ്പോഴും പരിശുദ്ധരായിട്ടിരിക്കണം. അപ്പം
വിവാഹത്തിലൂടെ മാത്രമേ ആ ഒരു സ്ത്രീ പുരുഷ ബന്ധം വേദം അംഗീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വിവാഹേതര ബന്ധങ്ങൾ ഒരിക്കലും പാടില്ല. ഇതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഈ വിവരിച്ചവയാണ് ശാരീരിക തപസ്ഥിതികൾ എന്ന് പറയുന്നത്. അടുത്തത് 15-ാമത്തെ ശ്ലോകം. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തവ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായിട്ടുള്ള തപസ്. അപ്പം എന്താണ്, ഒരു കാര്യം പറയുമ്പം മറ്റുള്ളവർക്ക് വ്യാകുലത ആകുലത ഉണ്ടാക്കുന്ന രീതിയിൽ ആ വിധത്തിൽ നമ്മൾ ഒന്നും പറയാനായിട്ട് പാടില്ല. മറ്റുള്ളവർക്ക് വിഷമം ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അവരെ ആ മുൾമുനയിൽ നിർത്തുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കരുത്. അപ്പം ഒരു ഗുരു സംസാരിക്കുമ്പോൾ എന്താണ്, തന്റെ ശിഷ്യന്മാരെ ഉപദേശിക്കുന്നതിനായിട്ടും അല്ലെങ്കിൽ അവരെ നേർവഴിക്ക് നയിക്കുന്നതിനായിട്ടും ഗുരുവിന് ആ സത്യം പറയാനായിട്ട് കഴിയും. ഗുരുവിന് അതിനുള്ള അർഹതയുണ്ട്. എന്നാല് അതേ ആചാര്യന് തന്റെ ശിഷ്യരല്ലാത്തവരോട് അവരുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന വാക്കുകൾ പറയാൻ പാടില്ല. അപ്പൊ ഒരു ഗുരുവിന് തന്റെ ശിഷ്യന്മാരോടാണെങ്കിൽ സത്യം അതെന്തായാലും ശരി, നമ്മുടെ മനസ്സിനെ ആകുലപ്പെടുത്തുന്നതാണെങ്കിലും അത് ശിഷ്യന്മാരോട് തുറന്നു പറയാം. പക്ഷെ ആ ഗുരുവിന്റെ ശിഷ്യന്മാരല്ലാത്തവരോട് അങ്ങനെ പെട്ടെന്ന് തന്നെ എടുത്തടിച്ച് പറയാനായിട്ട്, വ്യാകുലത ഉണ്ടാക്കുന്ന രീതിയിൽ പറയാനായിട്ട് പാടില്ല, വാക്കുകൾ പറയാൻ പാടില്ല. ഇത് വാക്കിനെ സംബന്ധിച്ചുള്ള തപസ്യാണ്. അപ്പൊ നമ്മുടെ വാക്കുകൾ നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് അവരുടെ മനസ്സിനെയും കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വ്യാകുലത ഉണ്ടാക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ വേണം നമ്മൾ വാക്കുകളെ ഉപയോഗിക്കാൻ. ഇതിനെയാണ് വാങ്മയ തപസ് എന്ന് പറയുന്നത്. അപ്പൊ നിരർത്ഥകമായിട്ടുള്ള സംഭാഷണം, ഒരു നിലവാരവുമില്ലാത്ത അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. അപ്പം ഭക്തന്മാരെപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അപ്പം നമ്മൾ മൗനം ദീക്ഷിക്കുക അല്ലെങ്കിൽ മൗനവ്രതം എടുക്കുക എന്നൊക്കെ പറയും. അപ്പം മൗനവ്രതം എടുത്തിട്ട് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പല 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 ചിന്തകൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിനെ കൊണ്ട് ഒരു അർത്ഥവുമില്ല. അതേസമയം നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാൻ പറഞ്ഞ ഓരോ ശ്ലോകങ്ങളെ കുറിച്ച് മനനം ചെയ്യുക, അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ശരിയായ രീതിയിലുള്ള മൗന ആചരണമാണ്. എന്നാൽ മൗനം ആചരിച്ച് ഒന്നും മിണ്ടാതിരിക്കുകയും ചെയ്യും. മനസ്സിൽ ഒരു കടലോളം ഇങ്ങനെ തിരതള്ളി വരുന്നത് പോലെ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതും ഭൗതികപരമായിട്ടുള്ള ചിന്തകൾ വന്നിരിക്കാൻ അതിനെ മൗനം എന്ന് പറയാൻ പറ്റില്ല. അപ്പം ആധ്യാത്മിക വൃത്തങ്ങളിലെ സംഭാഷണ വിഷയം വേദഗ്രന്ഥങ്ങളെ മുൻനിർത്തിയായിരിക്കണം. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം, പക്ഷെ മറ്റ് ഭൗതിക വിഷയങ്ങളോ പാഴ്വാക്കുകളോ പരദൂഷണം പറയുക, വേറെ ഒരു കാര്യമില്ലാത്ത നമുക്കും ഗുണമില്ല മറ്റുള്ളവർക്കും ഗുണമില്ലാത്ത വെറുതെ ഭൗതിക വിഷയങ്ങൾ സംസാരിക്കുന്നത് അത് നിരർത്ഥകമാണ് എന്ന് പറയുന്നു. അപ്പം കേൾക്കുമ്പം സംഭാഷണം ശ്രവണവും സുഖപ്രദവുമായിരിക്കണം. അപ്പം അത്തരം ചർച്ചകൾ പങ്കെടുക്കുന്നവർക്ക് വളരെ ഗുണം ചെയ്യും. അപ്പം ഭഗവാനെ കുറിച്ച് ഭക്തന്മാരും ഒക്കെ ആയിട്ട് സംസാരിക്കും, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ല ഭാഷണം, അല്ലെങ്കിൽ ഏറ്റവും കേൾക്കുന്നവർക്കും പറയുന്നവർക്കും വളരെ ശ്രവിക്കുന്നവർക്കും സുഖപ്രദമായിട്ടുള്ളത് എന്ന് പറയുന്നു. അതുകൂടാതെ നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഉന്നതിക്ക് സഹായകമാവുകയും ചെയ്യും ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണം. അടുത്തത് 16-ാമത്തെ ശ്ലോകം. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതപ്പോ മാനസമുച്യതേ. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. ഇതൊക്കെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നുണ്ട്. വാങ്മയ തപസ് ഏതാണ്, ശാരീരിക തപസ് ഏതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്തത് മാനസമുച്യത, മനസ്സിന്റെ തപസ്, മാനസികമായിട്ടുള്ള തപസ് ഏതാണെന്നാണ്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽപ്പെടുന്നു. അപ്പം ഇന്ദ്രിയ ആസ്വാദനത്തിനോടുള്ള വിരക്തിയാണ് മാനസികമായിട്ടുള്ള തപസ്. അപ്പൊ അന്യർക്ക് നന്മ ചെയ്യുന്നതിനെ പറ്റി എപ്പോഴും ചിന്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ പ്രേരിപ്പിക്കണം. അപ്പം ചിന്തയിലുള്ള ആ ഗൗരവമാണ് മനസ്സിന് ഉത്തമമായിട്ടുള്ള പരിശീലനം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല. ഇന്ദ്രിയങ്ങളോടുള്ള ആസ്വാദനം ഒഴിവാക്കണം. സ്വഭാവ ശുദ്ധീകരണത്തിന് എന്താണ്, നമ്മൾ കൃഷ്ണാവബോധവാനാകുന്നതോട് കൂടി മാത്രമേ നമ്മുടെ സ്വഭാവത്തിൽ ശുദ്ധീകരണം വരികയുള്ളൂ. കാരണം എന്താണ്, കൃഷ്ണാവബോധം പരിശീലിക്കുന്നവര് കൃത്യമായിട്ട് 4 യമനിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കും. എന്തൊക്കെയാണ് 4 യമനിയമങ്ങൾ? ആർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ. കേട്ടിട്ടുണ്ടോ? ചൂതുകളി, മത്സ്യമാംസാദികള് ഭക്ഷിക്കരുത്, ചൂതുകളി, അന്യന്റെ ഭാര്യയെ, അതൊക്കെ. അതെ അതെ, മത്സ്യമാംസം വർജിക്കുക, പിന്നെ ചൂതുകളി, ഇത്തരത്തിലുള്ള ഇത് എന്താണ് ലഹരി പാനീയങ്ങള്, മദ്യം, ഇവയൊക്കെ ഉപയോഗിക്കാതിരിക്കുക. അവിഹിത ബന്ധം പുലർത്താനേ പാടില്ല. ഇത്തരത്തിലുള്ള 4 കാര്യങ്ങളുണ്ട്. അത് ദയ, എല്ലാവരോടും കാരുണ്യം ഉണ്ടായിരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണത്.
മത്സ്യമാംസം വർജിക്കുക, ചൂതുകളി, മദ്യം നിരോധിക്കുക, ലഹരി പദാർത്ഥങ്ങൾ, ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പം ഇതെല്ലാം കൃത്യമായിട്ട് പാലിക്കണം. അവിഹിത ബന്ധം പുലർത്താൻ പാടില്ല, അത് മഹാപാപമാണ്. അതെല്ലാം നമ്മുടെ പരിശുദ്ധിയെ നഷ്ടപ്പെടുത്തും. അത്തരം വിഷയങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈശ്വരനിലേക്ക് ഒരു തരത്തിലും താല്പര്യം ഉണ്ടാവില്ല. അത്തരം വിഷയങ്ങളോടായിരിക്കും കൂടുതൽ താല്പര്യം കൂടുതൽ. അവരെ അധപതിച്ചു പോവുകയുള്ളൂ അത്തരം കർമ്മങ്ങൾ ചെയ്യുന്തോറും. അപ്പം അത്തരത്തിലുള്ള അവയിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിനെ മാറ്റണം. നമ്മൾ അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ട് നമ്മൾ മാറി നിൽക്കണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പരിശുദ്ധി കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള യമനിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്നാൽ തന്നെ നമുക്ക് ഒരു 100-95% നമുക്ക് പരിശുദ്ധി വന്നതായിട്ട് കണക്കാക്കാം. പിന്നീട് എന്താണ്, ആ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും നമ്മുടെ സ്വഭാവത്തിലൊക്കെയുള്ള മാറ്റങ്ങൾ സ്വഭാവേന ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതോടുകൂടി നമുക്ക് ക്രമേണ നമുക്ക് മാറി വരും. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ ശുദ്ധമാക്കാനായിട്ട് സാധിക്കും. ആ സംതൃപ്തി, സൗമ്യത, ഇത്തരത്തിലുള്ള എന്താണ് മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവയാണ് മാനസികമായിട്ടുള്ള തപസ്സിൽ പെടുന്നത്. അപ്പം ഇന്ദ്രിയ സുഖങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആത്മസംയമനം ലഭിക്കില്ല. അപ്പം മൗനം എന്താണെന്ന് പറഞ്ഞു, മൗനം ചെയ്യുന്തോറും നമ്മൾ മനസ്സിൽ ഒരുപാട് തിരമാലകൾ തള്ളി വരുന്നത് പോലെ ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അതിനെ മൗനം എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഈശ്വരനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് മൗനം എന്ന് പറയുന്നത്. ആ മൗനം ദീക്ഷിക്കുക എന്ന് പറയുന്നത് സംസാരിക്കാതിരിക്കുക എന്നുള്ളതല്ല, ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നതും മൗനമാണ്. മറ്റു ഭൗതിക ഭാഷണങ്ങളെ തീർത്തും ഒഴിവാക്കിക്കൊണ്ട്, പാടെ ഒഴിവാക്കിക്കൊണ്ട് തികച്ചും ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നതിനെയും മൗനം എന്ന് പറയുന്നു. ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതിനെയും മൗനം എന്ന് പറയുന്നു. അല്ലാതെ ചുമ്മാ മിണ്ടാതിരിക്കുക, കുറെ ആംഗ്യങ്ങൾ ഇങ്ങനെ കാണിക്കുന്നതോ അല്ലെങ്കിൽ മനസ്സിൽ ഒരുപാട് ഭൗതിക വിഷയങ്ങളെ ചിന്തിച്ചു കൂട്ടുന്നതിനെയോ മൗനം എന്ന് പറയില്ല. അപ്പം പിന്നെ സംതൃപ്തി, എന്തിലും ഏത് സാഹചര്യത്തിലും എന്ത് കിട്ടുന്നതിലും പൂർണ്ണമായിട്ട് സംതൃപ്തമായിരിക്കും. ഏതൊരു സാഹചര്യത്തിലും സൗമ്യത കൈവിടാതിരിക്കുക, പിന്നെ സ്വഭാവത്തിലും പരിശുദ്ധി ഉണ്ടായിരിക്കുക. ഇവയൊക്കെ മാനസികമായിട്ടുള്ള തപസ്സിൽ പെടുന്നതാണ്. 17ാമത്തെ ശ്ലോകം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ? ഈ 3 വിധത്തിലുള്ള തപസ്, വാങ്മയ തപസ്, ശാരീരിക തപസ്, മാനസിക തപസ്. അത് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ ചെയ്യുന്ന തപസ്സുകളെയെല്ലാം നമ്മൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ആധ്യാത്മിക വിശ്വാസത്തോടുകൂടി ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ചെയ്യുമ്പോൾ മാത്രമേ അതിനെ സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നു. മനസ്സിലായല്ലോ അല്ലെ? വാക്കുകൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മൾ ചെയ്യുന്ന ഓരോ തപസ്സുകളും ഫലം ഇച്ഛിക്കാതെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ മാത്രമേ അത് സാത്വികമായിട്ടുള്ള തപസ്സായി മാറുന്നുള്ളൂ. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പം ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ആരാധന നേടുവാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർ നമ്മളെ ആരാധിക്കണം, സ്ഥാനമാനങ്ങളെ കീർത്തിക്കൊക്കെ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതും അതൊക്കെ നേടാനായിട്ടും അഹങ്കാരം കൊണ്ടും ഒക്കെ ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? രാജസമായിട്ടുള്ളതാണ്. മൂഢഗ്രാഹേണാത്മനോ യത്പീഡയാ ക്രിയതേ തപം പരസ്യോത്സാദനാർത്ഥം താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ ഹിരണ്യകശുവിനെ പോലെയുള്ള അസുരന്മാര് അനശ്വരത നേടാൻ, ഹിരണ്യകശുവ് തപസ് ചെയ്ത് എന്താണ്? മരണത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം നേടിയ വരം, ബ്രഹ്മദേവനിൽ നിന്ന് നേടിയ വരം ആരും നേടാത്ത രീതിയിലുള്ള വരമാണ് നേടിയത്. പക്ഷെ ഭഗവാന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ ബുദ്ധി പോയില്ല അല്ലെ? അദ്ദേഹം വളരെ ബുദ്ധിയോട് കൂടിയിട്ട് ഒരുപാട് വരങ്ങൾ, എന്നെ ഭൂമിയിൽ വെച്ച് ആരും കൊല്ലരുത്, ആകാശത്ത് വെച്ച് ആരും കൊല്ലരുത്, മനുഷ്യന്മാരാൽ വധിക്കപ്പെടരുത്, രാത്രിയോ പകൽ, അങ്ങനെ ഒരുപാട് വരങ്ങൾ അദ്ദേഹം ബ്രഹ്മദേവനോട് ചോദിച്ചു വാങ്ങി. പക്ഷെ ഭഗവാൻ അതിലും ബുദ്ധിമാനാണ്. ഭഗവാൻ അവിടെ എന്താണ്? നരസിംഹാവതാരം എടുത്തിട്ട് ഭഗവാന്റെ നഖം ഉപയോഗിച്ച് ഭൂമിയിലും അല്ല ആകാശത്തും അല്ലാത്ത വിധത്തിൽ വെച്ചിട്ട് ആ പടിമേൽ ഇരുന്നു കൊണ്ട് ത്രിസന്ധ്യയ്ക്ക് രാവോ പകലോ ഒന്നും എന്നെ വധിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും അല്ലാത്തൊരു നേരം നോക്കി ഭഗവാൻ ത്രിസന്ധ്യയില് ഭഗവാന്റെ മടിയിൽ കിടത്തിയിട്ട് ഭഗവാന്റെ നഖം ഉപയോഗിച്ച് മാറ് പിളർന്നു കൊന്നു. അത്രയ്ക്കും ലോകത്തിന് ദുഷ്ടത ചെയ്ത അസുരനായിരുന്നു. അപ്പം ഹിരണ്യകശുവിനെ പോലെയുള്ള അസുരന്മാരൊക്കെ എന്താണ്? ദേവന്മാരെ ഹിംസിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വരങ്ങളൊക്കെ നേടിയത്. അപ്പം അത്തരത്തിലുള്ള കഠിന വ്രതങ്ങളൊക്കെ നമ്മൾക്ക് കേട്ടുകേൾവിയുണ്ട്. അപ്പം ഹിരണ്യകശുവ് വരം നേടിയെങ്കിലും എന്താണ്? അവസാനം അത് ആ ഒരു വ്യക്തിക്ക് തന്നെ സ്വന്തം മരണത്തിന് തന്നെ അത് അവസാനം വന്നു ചേർന്നു. അപ്പം അത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വരങ്ങൾ കൊണ്ട് അവനവന് തന്നെ ദോഷം ഭവിക്കുന്നു പറയുന്നു. അപ്പം ഇത്തരത്തിലുള്ള തപസ്സുകളൊക്കെ തമോ ഗുണത്തിലുള്ള തപസ്സിൽ പെടുന്നു എന്ന് പറയുകയാണ്.
തമോ ഗുണത്തിലുള്ള തമോ ഗുണ പ്രധാനമായിട്ടുള്ളതാണ്. സ്വന്തം പീഡനം അനുഭവിക്കും, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഏൽപ്പിക്കും, മറ്റുള്ളവരെ നശിപ്പിക്കാനും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള തപസ് തമോ ഗുണമായിട്ടുള്ളതെന്ന് പറയുന്നു. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. ഇനി ദാനത്തെ കുറിച്ച് പറയുകയാണ് ഇവിടെ. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പൊ നമ്മൾ ദാനം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആർക്കെങ്കിലും ഒക്കെ ദാനം കൊടുത്താൽ തീർച്ചയായിട്ടും അതിന്റെ പരിണിത ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. പെടാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ പരിണിത ഫലം ഉണ്ടാകും. അർഹതപ്പെട്ടവർക്ക് മാത്രമേ ദാനം ചെയ്യാൻ പാടുള്ളൂ എന്ന് ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ കർത്തവ്യബോധത്തോടു കൂടിയും പ്രതിഫലം, ഒരാൾക്ക് നമ്മൾ ഒരു ഉപകാരം ചെയ്യുമ്പോൾ, അത് ദാനം ചെയ്യുമ്പോൾ അവരിൽ നിന്ന് നമ്മൾ ഒന്നും പ്രതീക്ഷിക്കരുത്. പ്രതിഫലേച്ഛ കൂടാതെ വേണം. അത് ഉചിതമായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടും വേണ്ടുന്ന സമയത്തും കാലത്തും അർഹിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ദാനം ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുന്ന ദാനത്തെയാണ് സാത്വികമായിട്ട് പറയുന്നത്. അപ്പം ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. പൂർവമല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നില്ല. അപ്പൊ ആധ്യാത്മികമായിട്ട് ഉയരാൻ വേണ്ടിയിട്ടുള്ള ദാനമാണ് മാനദണ്ഡമാക്കി എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു ദാനം ചെയ്യുമ്പോൾ അത് ആധ്യാത്മികമായിട്ട് ഉയരുന്ന തലത്തിലായിരിക്കണം. നമ്മൾ ഒരാൾക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ ഭഗവത്ഗീത ദാനമായിട്ട് കൊടുക്കാം. നമ്മൾ ഒരു പൈസ പോലും അവരിൽ നിന്ന് വാങ്ങാതെ നമുക്ക് ഭഗവത്ഗീത ദാനമായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ ഭഗവാന്റെ പ്രസാദം കൊടുക്കാം. അതിനൊന്നും നമ്മൾ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പം മറ്റുള്ളവരെ ആധ്യാത്മികപരമായിട്ട് ഉയർത്തുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ദാനം. അല്ലാതെ ഭൗതികപരമായിട്ട് ഉയർത്തുവാനോ അവരുടെ ഭൗതിക തലത്തിലുള്ള ഭൗതിക സ്ഥിതി വർദ്ധിപ്പിക്കുവാനോ ആയിട്ടുള്ള ദാനം കൊടുക്കുന്നവർ എന്താ സംഭവിക്കുന്നത്? അവർ വീണ്ടും വീണ്ടും ഈ ലോകത്ത് വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കരുത്. ഒരു ഭക്തനാണോ ആ ഒരു ഭക്തൻ മറ്റ് ജീവജാലങ്ങളോടും കാരുണ്യം കാണിക്കുകയും അവരെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ആ ജ്ഞാനത്തെ ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടുള്ള ദാനമാണ് ചെയ്യേണ്ടത്. പുണ്യസ്ഥലങ്ങളിൽ വെച്ച് സൂര്യചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളിലോ മാസാന്ത്യത്തിലോ ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ദാനം ചെയ്യണം. ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള ദാനവും പ്രശസ്തമാണ്. ദാനം ചെയ്യുമ്പോൾ പ്രതിഫലം ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. പാവങ്ങൾക്ക് അനുകമ്പയാൽ ചെയ്യുന്ന ദാനം ഉചിതം തന്നെയാണെങ്കിലും ദരിദ്രനായ ആൾക്ക്, അയാൾ ദരിദ്രനാണെങ്കിൽ പോലും അയാളുടെ പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും അയാൾ മോശം ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അധർമ്മം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് ചെയ്യുന്ന ദാനം നമുക്ക് തിരിച്ചടിയായിട്ട് വരും. അത് അർഹതയില്ലെങ്കിൽ ആ ദാനം ദാതാവിന്റെ ആത്മീയ പുരോഗതിക്ക് സഹായകമാവില്ല. വിവേചനമില്ലാത്ത ഔദാര്യത്തെ വൈദിക ഗ്രന്ഥങ്ങൾ അനുകൂലിക്കുന്നില്ല. അപ്പൊ ദാനം ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണ്, ഈ HIV ഒക്കെ ബാധിച്ചവര്, അവര് അത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വന്നവര്, അവരത് എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള അസുഖമൊക്കെ വന്ന് അവര് മോശമായിട്ടുള്ള ജീവിത രീതി പുലർത്തി പോകുന്നത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ കർമ്മഫലവും കൂടി അവരെ സഹായിച്ചവർ അനുഭവിക്കേണ്ടി വരും തീർച്ചയായിട്ടും. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ കാരുണ്യം ദയ കാണിക്കുക, അയ്യോ അവരങ്ങനെ അസുഖം വന്നു, അയ്യോ പാവമല്ലേ എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷെ നമ്മൾ ഓരോന്നും ചിന്തിച്ചും പ്രവർത്തിച്ചും മാത്രമേ ചെയ്യാവുള്ളൂ. അവരവർ ചെയ്തതിന്റെ കർമ്മഫലമാണ് അവരവർ അനുഭവിക്കുന്നത്. അപ്പം ഓരോ ദാനവും അർഹതപ്പെട്ടവർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നതിന് പ്രത്യേക കാരണം ഇതാണ്. ഒരാൾക്ക് ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ആത്മീയമായിട്ട് പുരോഗതി നേടുന്ന രീതിയിലുള്ള ദാനമായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അതാണ് സാത്വിക ദാനം. അടുത്തത് 21ാമത്തെ ശ്ലോകം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പം ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയൊക്കെ ചിലര് ദാനം ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ കൊടുത്തിട്ട് പിന്നെ അയ്യോ കൊടുക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഇത് ഭയങ്കര ചിലവേറിയതാണല്ലോ എന്നൊക്കെ, ചിലവാക്കി പോയല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന ദാനമൊക്കെ രാജസ ദാനമാണ്. അപ്പൊ ഇന്ദ്രിയ സുഖഭോഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾക്കൊക്കെ ദാനം ചെയ്യാൻ അത്തരത്തിലുള്ള ധർമ്മസ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ രാജസ ഗുണത്തിൽപ്പെട്ട ദാനമാണ്. അത്തരത്തിലുള്ള ദാനങ്ങളൊന്നും ചെയ്യാനായിട്ട് ശാസ്ത്രങ്ങളിൽ പറയുന്നില്ല. ശാസ്ത്രവിധി പ്രകാരം മാത്രമേ നമ്മൾ ദാനം ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ചെയ്യുന്ന ദാനവും കർമ്മങ്ങളും തപസ്സുകളും എല്ലാം ശാസ്ത്രങ്ങളിൽ പറയുന്നതനുസരിച്ച് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചടിയായിരിക്കും ഫലം, നമ്മൾ ഉയരില്ല എന്ന് പറയുകയാണ്. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസം ഉദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയുന്നു. അപ്പൊ പുച്ഛിച്ചുകൊണ്ടും ആദരവില്ലാതെയും
ഉചിതമല്ലാത്ത കാലത്തും ഒരു ദാനം കൊടുക്കുന്നതിനും നല്ല സമയമുണ്ട്. ആ സമയം നോക്കി മാത്രമേ ദാനം കൊടുക്കാവുള്ളൂ എന്ന് ഇവിടെ പറഞ്ഞു കേട്ടല്ലേ. സൂര്യചന്ദ്രഗ്രഹണ മുഹൂർത്തങ്ങളിലോ മാസാന്ത്യത്തിലോ ഒരു വിശിഷ്ട അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭക്തനോ ഒക്കെയാണ് നമ്മൾ ദാനം ചെയ്യേണ്ടത്. ഉചിതമല്ലാത്ത കാലത്തും പരിശുദ്ധിയില്ലാത്ത സ്ഥലത്ത് വെച്ചും അർഹതയില്ലാത്തവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരവോട് അല്ലാതെയും അവജ്ഞയോടെയും നൽകപ്പെടുന്ന ദാനം താപസം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ലഹരി പാനത്തിനോ ചൂത് കളിക്കോ വേണ്ടിയുള്ള ദാനം തമോ ഗുണമാണ്. ഇപ്പൊ ഒരാൾക്ക് മദ്യം സേവിക്കാൻ വേണ്ടിയിട്ടോ ചൂത് കളിക്ക വേണ്ടിയിട്ടൊന്നും നമ്മൾ ഒന്നും കൊടുക്കാനായിട്ട് പാടില്ല. അവർക്ക് ലഹരി കഴിച്ചോന്നും പറഞ്ഞ് നമ്മൾ ധനം കൊടുക്കാനായിട്ട് പാടില്ല. ചൂത് കളിക്കാൻ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ല. അതൊന്നും നമ്മുടെ ശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളല്ല. അത് ആർക്കും പ്രയോജനം നൽകുന്നതുമല്ല. അപ്പൊ അത്തരം ദാനങ്ങളൊക്കെ എന്താണ്? നമുക്ക് പാപഫലമാണ് നമുക്ക് നൽകുന്നത്. അപ്പം ദാനാർഹനായിട്ടുള്ള ഒരാൾക്ക് അർഹതപ്പെട്ട ഒരാൾക്ക് നമ്മൾ ദാനം കൊടുക്കുന്നു എന്ന് കരുതുക. പക്ഷെ നമ്മൾ വളരെ അവജ്ഞയോടെയും പുച്ഛത്തോടും അവഗണിച്ചുകൊണ്ടും ദാനം ചെയ്യുകയാണെങ്കിൽ എന്താണ്? അത് ആ ദാനം താമസമാണെന്ന് മാത്രമല്ല, അത് പാപകരവുമാണെന്ന് പറയുന്നു. അടുത്തത് 23-ാമത്തെ ശ്ലോകം. ഓം തത്സദിതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രിവിധ സ്മൃതം ബ്രാഹ്മണാസ്തേന വേദാസ്ത യജ്ഞാസ്ത വിഹിതാപുര. അപ്പം സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്ത് സത്ത് എന്നിവ. ഓം തത് സത്ത് എന്നിവ പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു വന്നു. അപ്പം ഈ ഓം തത്ത് സത്ത് എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിടുന്നതാണ്. അപ്പൊ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും, യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും അനുഷ്ഠിക്കുമ്പോഴൊക്കെ നമ്മൾ ദാനം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഓം തത്ത് സത്ത് പറഞ്ഞിട്ട് വേണം കൊടുക്കാൻ. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്, ഭഗവാനെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. അപ്പൊ വേദങ്ങളിൽ വൈദിക നിയമങ്ങൾ അനുഷ്ഠിക്കാതെ പ്രവർത്തിക്കുന്നവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ വൈദിക ഓം തത്ത് സത്ത് എന്നിവ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഇത് പറഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ അനുഷ്ഠാനം സാത്വികമായിരിക്കണം. രാജസഭാവത്തോടെയോ താമസഭാവത്തോടെയോ ചെയ്യപ്പെടുമ്പോൾ അവ തരം താഴ്ന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോഴെന്താണ് ഓം തത്ത് സത്ത് എന്നീ വാക്കുകൾ ഭഗവാന്റെ നാമധേയം ചേർത്തുകൊണ്ട് നമ്മൾ, അല്ലെങ്കിൽ ഓം തദ്വിഷ്ണു എന്നിങ്ങനെ ഉച്ചരിച്ച് വേണം പറയാൻ. അപ്പം ഭഗവാന്റെ നാമവും വൈദിക സൂക്തങ്ങളും ഒക്കെ ഉച്ചരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഓം എന്ന് കൂട്ടിച്ചേർക്കണം. അപ്പൊ ഇതിനെക്കുറിച്ച് വൈദിക സാഹിത്യത്തിൽ ഈ ഓം എന്നത് എന്താണ്? വൈദിക സാഹിത്യത്തിന്റെ ഒരു ചിഹ്നമാണ്. അപ്പൊ വേദസൂക്തങ്ങളിൽ നിന്നെടുത്ത 3 വാക്യങ്ങൾ ചേർന്നാണ് ഈ ഓം തത് സത്ത് എന്ന് വന്നിരിക്കുന്നത്. ഈ ഓം ഇത്യേതത് ബ്രഹ്മണോ നേദിഷ്ടം നാമ എന്ന് ഇവിടെ വിവർത്തനത്തിൽ പറയുന്നു. അപ്പൊ തത്വമസി എന്നുള്ളതും സത് ഏവ സൗമ്യ എന്നുള്ളതും ഈ 3 വാക്കുകളും കൂടി ചേർന്നാണ് എന്താണ് ഈ ഓം തത് സത്ത് എന്ന് വരുന്നത്. അപ്പം ബ്രഹ്മദേവന് ഭഗവാന് യജ്ഞാനുഷ്ഠാനത്തില് പങ്കെടുക്കാൻ എന്താണ് ആദ്യ ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മദേവന് പണ്ട് ഭഗവാന്റെ യജ്ഞാനുഷ്ഠാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് പരമപുരുഷനെ ബ്രഹ്മദേവൻ സൂചിപ്പിച്ചത് ഈ വാക്കുകൾ കൊണ്ടാണ്. അപ്പം ആ ഭഗവാനിൽ നിന്ന് ശിഷ്യപരമ്പരയും നമ്മൾ ബ്രഹ്മമധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലുള്ളവരും എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോഴും ഓം തത് സത്ത് എന്ന് പറയാറുണ്ട്. അത് ആ ഒരു നിർദ്ദേശം പാലിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത അതാണ് നിർദ്ദേശിക്കുന്നത്. നമ്മൾ ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഓം തത് സത്ത് പറഞ്ഞുകൊണ്ട് ചെയ്യണം. ഓം തത് സത്ത് എന്നത് എന്താണ്? ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. പരമപുരുഷനായിട്ടുള്ള ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണത്. അതുകൊണ്ട് തന്നെ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഓം തത് സത്ത് പറയണം, അല്ലെങ്കിൽ ഓം തദ് വിഷ്ണു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ കർമ്മങ്ങളും ചെയ്യേണ്ടത്. അടുത്തത് 24-ാമത്തെ ശ്ലോകം. തസ്മാദോ മിത്യുദാഹൃത്യ യജ്ഞദാന തപക്രിയം പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിനം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായിട്ട് എപ്പോഴും ഓം എന്ന വാക്കോടു കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പം വൈദിക നിയന്ത്രണം അനുസരിച്ചിട്ട് അതീന്ദ്രിയവാദികൾ ഭഗവാനെ പ്രാപിക്കുന്നതിനായിട്ട് എപ്പോഴും ഓം എന്ന വാക്ക് ഉപയോഗിക്കുന്നു. 25-ാമത്തെ ശ്ലോകം. തദിത്യനഭിസന്ധായ ഫലം യജ്ഞ തപക്രിയം ദാനക്രിയാസ്ത വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഹി. ഫലം ഉദ്ദേശിക്കാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തിക്ക് വേണ്ടിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മള് ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോഴും എന്താണ് അതിന്റെ ഉദ്ദേശം? ഫലത്തെ ഉദ്ദേശിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്യണം. അപ്പം അത് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന പ്രവർത്തനം അതീന്ദ്രിയ പ്രവർത്തനമാണ്. എന്തുകൊണ്ടാണ് അതീന്ദ്രിയ പ്രവർത്തനം എന്ന് പറയുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ ഇച്ഛിക്കാതെയാണ്, നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഓം തത് സത്ത് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം ആ ജ്ഞാനത്തോടു കൂടി വേണം നമ്മൾ ഓം തത് സത്ത് പറയാന്. ഓം തത് സത്ത് പറഞ്ഞുകൊണ്ട് കർമ്മഫലത്തെ ആഗ്രഹിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അതീന്ദ്രിയ തലത്തിലേക്ക് ആവുന്നില്ല, സത്വഗുണത്തിലും ആകുന്നില്ല. അപ്പം കർമ്മഫലം ഇച്ഛിക്കാതെ പരമപുരുഷന് വേണ്ടിക്കൊണ്ടായിട്ട് വേണം അത്തരം കർമ്മങ്ങൾ ചെയ്യാൻ. അടുത്തത് 26-27 ശ്ലോകം. തദ്ഭാവേ സാധുഭാവേ സദിത്യേ തത് പ്രയുജ്യതേ
പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദം പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസി ദാനേ തസ്ഥിതി സദിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യേവാഭിധീയതേ. അപ്പം നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയുള്ളവയാണ്, ചെയ്യപ്പെടുന്നവയാണെന്ന് പറയുക. അപ്പം വിധിവിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന വാക്കുകൾ, പ്രശസ്തേ കർമ്മണി, വിധിവിഹിത കർമ്മങ്ങൾ എന്ന വാക്കുകൾ വേദസാഹിത്യത്തിൽ ഗർഭാധാനം മുതൽ മരണം വരെ മനുഷ്യ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട സംസ്കാര ക്രിയകളെ സൂചിപ്പിക്കുന്നു. അപ്പം ഗർഭാധാനം എന്ന് പറഞ്ഞ ഒരു സംസ്കാരമുണ്ട് നമുക്ക്, ഷോഡശ സംസ്കാരം എന്ന് തന്നെ പറയും. അതായത് ഒരു മനുഷ്യന്റെ ജനനം മുതല് മരണം വരെയുള്ള അനുഷ്ഠിക്കേണ്ട ശാസ്ത്രവിധി പ്രകാരമുള്ള കർമ്മങ്ങളെയാണ്. അതിൽ ഗർഭാധാനം എന്ന് പറയുന്നുണ്ട്. അതായത് ഗർഭവതി ഒരു ജനനം എങ്ങനെയായിരിക്കണം, ആ ജനിക്കുന്നതിന് മുമ്പ് അച്ഛനമ്മമാർ എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത് എന്നുള്ളതാണ് ഗർഭാധാന സംസ്കാരം. അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ അതിനകത്ത് നന്നായിട്ട് പറയുന്നുണ്ട് അതിനകത്ത്. അപ്പം ജീവാത്മാവിന്റെ ആത്യന്തിക മുക്തിക്ക് വേണ്ടി പവിത്രീകരിക്കേണ്ട പ്രക്രിയകളാണിവ. അപ്പൊ ഇത്തരം ക്രിയകളോടൊപ്പം തന്നെ ഓം തത്ത് സത്ത് ഉച്ചരിക്കുകയും വേണം. സദ്ഭാവേ സാധുഭാവേ എന്നീ വാക്കുകൾ ആധ്യാത്മികാവസ്ഥയെ കുറിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധപൂർവകമായിട്ടുള്ള കർമ്മം സാത്വികവും അത്തരം കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധമുള്ളവൻ സാധുവുമാകുന്നു. ഭക്തന്മാരുമായുള്ള സഹവാസത്താൽ ആധ്യാത്മിക വിഷയങ്ങൾ സ്പഷ്ടമാകുമെന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. സദാം പ്രസംഗാത് എന്നീ വാക്കുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ സത്സംഗം കൂടാതെ ആധ്യാത്മിക ജ്ഞാനം ആർക്കും സാധ്യമല്ല. ദീക്ഷാ സമയത്തും പൂണുനൂൽ ധരിക്കുമ്പോഴും ഓം തത്ത് സത്ത് എന്ന് മന്ത്രിക്കണം. അപ്പൊ ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുന്ന സമയത്തായിക്കോട്ടെ, പൂണൂൽ ധരിക്കുന്ന ചടങ്ങ് ബ്രാഹ്മണർക്കുള്ളതാണ്. പൂണൂൽ ധരിക്കുന്ന ചടങ്ങുണ്ട്, ഉപനയന ചടങ്ങുണ്ട്. അപ്പൊ അത് ധരിക്കുന്ന സമയത്തുമൊക്കെ ഈ ഭഗവാനെ സൂചിപ്പിച്ചുകൊണ്ട് ഓം തത്ത് സത്ത് എന്ന മന്ത്രം ഉച്ചരിക്കുന്നു. അപ്പൊ ഇത്തരം പദങ്ങളൊക്കെ എന്താണ്, ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഏത് യജ്ഞത്തിലും അങ്ങനെ ചെയ്യണമെന്നാണ് വിധി. ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളിലും നമ്മൾ എന്താണ് ഓം തത്ത് സത്ത് ഉപയോഗിച്ചിരിക്കണമെന്നാണ് വിധി. അപ്പൊ ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായിട്ടുള്ള ഭഗവാന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ചെയ്യുമ്പോൾ എന്താണ്, ഭഗവത് ചരിതങ്ങൾ കീർത്തിക്കുന്നതിലും ഉൾപ്പെടെ തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ കർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്ത് സത്ത് എന്നീ മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടുന്നത്. അപ്പം ഓം എന്ന തലത്തിന് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് തലങ്ങളുണ്ട്. അപ്പം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകളും ദാനങ്ങളും തപസ്സുകളും എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ഓം തത്ത് സത്ത് പറഞ്ഞുകൊണ്ടാണ് ചെയ്യേണ്ടത്. നമ്മുടെ പരമ്പരയും അത് തന്നെയാണ് അനുഷ്ഠിച്ചു വരുന്നത്. 28ാമത്തെ അവസാനത്തെ ശ്ലോകം. അശ്രദ്ധയാ ഹൃദം ദത്തം തപസ്തപം കൃതം ചയത് അസദിത്യുച്യത്തെ പാർത്ഥാന ച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പം ഭഗവാനിൽ യാതൊരുവിധ വിശ്വാസവും ഇല്ലാതെ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ക്ഷണികങ്ങളായിട്ടുള്ള അത്തരം കർമ്മങ്ങളൊക്കെ എന്താണ് പറയുന്നത്, അസത്ത് എന്ന് പറയുന്നു. അപ്പം അത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ഇഹലോകത്തിലും പരലോകത്തിലും എന്താണ്, നിഷ്പ്രയോജനങ്ങളാണ്. അപ്പം ഭഗവാനിൽ വിശ്വാസമില്ലാതെ എന്തൊക്കെ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും അനുഷ്ഠിച്ചെങ്കിലും അതൊന്നും യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാക്കുന്നില്ല. നമുക്ക് ഉയരാനായിട്ട് സാധിക്കത്തില്ല. നമ്മളെ ആധ്യാത്മികമായിട്ട് ഒരു ഉയർച്ചയും തരത്തില്ല. നമ്മൾ കൂടുതൽ താഴേക്കിടയിലേക്കേ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതൊക്കെ നിഷ്പ്രയോജനങ്ങളായി ഭവിക്കും എന്നാണ് പറയുന്നത്. അപ്പം ആധ്യാത്മികമായിട്ട് ഉയരാനുള്ള ലക്ഷ്യമില്ലാതെ ഒന്നും നമ്മൾ ഒരിക്കലും യജ്ഞവും ദാനവും തപസ്സും ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ ഉന്നതി പരമ ലക്ഷ്യം ഭഗവാനായിരിക്കണം. അതിനെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഈ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ അനുഷ്ഠിക്കേണ്ടത്. അപ്പം അല്ലാത്തവയൊക്കെ അല്ലാത്ത പ്രവൃത്തികളൊക്കെ നീചമായിട്ടുള്ള പ്രവൃത്തികളാണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പം കൃഷ്ണാവബോധത്തോടെ പരമപുരുഷന് വേണ്ടിയിട്ടാണ് ഈ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ അനുഷ്ഠിക്കേണ്ടത്. എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഭഗവാനിൽ വിശ്വാസമില്ലാതെയും ശരിയായ നിർദ്ദേശമില്ലാതെയും ചെയ്യുന്ന ഒരു കർമ്മത്തിനും ഒരു ഫലവും ലഭിക്കില്ല. അപ്പം വൈദിക ഗ്രന്ഥങ്ങളെല്ലാം ഭഗവാനിൽ വിശ്വസിക്കണമെന്ന് വളരെ കർശനമായിട്ട് ഉപദേശിക്കുകയാണ്. വേദവിഹിതമായിട്ടുള്ള കർമ്മങ്ങളുടെ എല്ലാം പരമമായിട്ടുള്ള ലക്ഷ്യം എന്താണ്, ഭഗവാനെ അറിയുക എന്നാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രമാണങ്ങൾ അനുസരിക്കാത്തവർക്കും ഒരിക്കലും അവർക്ക് ഈ ലോകത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. അവർക്ക് ഒരിക്കലും വിജയം ഉണ്ടാവില്ല. അവർക്ക് എപ്പോഴും ദുഃഖം തന്നെയായിരിക്കും അനുഭവിക്കേണ്ടി വരിക. അവർക്ക് വൻ വിപത്താണ്, നാശമാണ് അവർക്ക് അനുഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പം വിശ്വാസനായിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ
മാർഗദർശിയാക്കിക്കൊണ്ട് ആദ്യം മുതൽക്കേ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചു വരികയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. നമ്മുടെ ആധ്യാത്മികമായിട്ട് വിജയിക്കുവാനും പരമപദം പ്രാപിക്കുവാനും നമുക്ക് ഏകമാർഗം എന്താണ്? കൃഷ്ണാവബോധം, ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക മാത്രമാണ് വഴി. അതിനു വേണ്ടിയിട്ട് ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ നേടി അതിലൂടെ നമ്മൾ പരിശീലനം സിദ്ധിക്കണം. കൃഷ്ണാവബോധം എന്ന ആ ഒരു കല, ആ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു കല നമ്മൾ പരിശീലിച്ചുകൊണ്ട് ഉന്നതി പ്രാപിക്കണം. ആ പരമപദത്തെ പ്രാപിക്കുവാനായിട്ടാണ് നമ്മൾ ഈ മനുഷ്യജന്മത്തെ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഭഗവാനിൽ വിശ്വാസം ഉറച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ആ സാധന അനുഷ്ഠിക്കുന്നതിലൂടെയാണ് നമ്മൾ ഈശ്വരപ്രാപ്തിയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പം ആ ഈശ്വര പ്രേമത്തെ നേടിയെടുക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ടത്. എല്ലാവരും നാമം ജപിക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ ഉണ്ട് കൃഷ്ണ. മാതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ആ ചോദ്യത്തിൽ ഒന്ന് പെട്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ക്ലാസ് നിർത്താം. ശ്ലോകം 1 ചോദിക്കുന്ന ചോദ്യം എന്താണ്? പെട്ടെന്ന് പറഞ്ഞോളൂ മാതാജിമാരെ. സ്വന്തം പ്രകൃതി നോക്കാതെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്ന് അർജുനൻ ചോദിക്കുന്നു. ഗുണങ്ങളിൽ ഏതാണ്? അതെ, അവിടെ ശ്രദ്ധയാന്വിത എന്നൊരു പദം വരുന്നുണ്ട് ആ ശ്ലോകത്തിൽ. എന്താണ് ആ ശ്രദ്ധ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? യജന്തേ ശ്രദ്ധയാന്വിത, വിശ്വാസം. വിശ്വാസത്തോട് കൂടിയവരായിട്ട്. അതെ. 4-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? സാത്വികരായ ജനങ്ങൾ രാജസന്മാർ അസുരന്മാരെയും യക്ഷന്മാരെയും രാജസന്മാരെയും പൂജിക്കുന്നു. താമസന്മാർ ഭൂതങ്ങളെയും പ്രേതങ്ങളെയും പൂജിക്കുന്നു. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ. ദീർഘായുസ് നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വാഭാവിക തീർത്ഥം. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, പദാർത്ഥങ്ങൾ രാക്ഷസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും കാരണമാകുന്നവയാണ്. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത് സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഓരോ ഗുണങ്ങളിലും ഉള്ളവരുടെ യജ്ഞം, 3 ഗുണത്തിലും പെട്ടവരുടെ യജ്ഞം. യജ്ഞങ്ങളിൽ ശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർഭ കിട്ടാനോ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് താമസം. രാജസം വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണമോ മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും ചെയ്യുന്ന യജ്ഞമാണ് തമോഗുണം. ദാനം എങ്ങനെ, ഓരോ ഗുണത്തിൽപ്പെട്ടവരുടെ ദാനം എങ്ങനെയുള്ളതാണ്? കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന സമയത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനമാണ് സാത്വികം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് ആദരം കൂടാതെയോ അവജ്ഞയോടോ നൽകുന്ന ദാനം താമസികം. തപസ് ഭൗതിക നേട്ടത്തെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിക്കുന്നത് സാത്വികമായ തപസ്. ബഹുമതിയും ആരാധനയും നേടാൻ ഉപകാരം കൊണ്ടോ ചെയ്യുന്ന തപസ് രാജസവും ക്ഷണികവും അനിശ്ചിതവുമാണ്. മൂഢമുക്തി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിച്ചോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചു ചെയ്യുന്ന തപസ് തമോഗുണം. 3 വിധം തപസ്സുകൾ ഏതെല്ലാം? തപസ്സുകൾ ശാരീരികമായ തപസ്, വാങ്മയ തപസ്, മാനസികമായ തപസ്. ഓം തത്ത് തത്ത് എന്തിനെ സൂചിപ്പിക്കുന്നു? സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് ഓം. യജ്ഞാനുകർമ്മങ്ങളിലും ബ്രാഹ്മണർ ഉപയോഗിക്കുന്നു. അതെ. 28-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അതെ. കൃഷ്ണാവബോധം അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രമേ ഒരു മനുഷ്യജന്മത്തിന് പരിപൂർണത കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് നമുക്ക് ഈ 2-ാമത്തെ ലെവൽ 2
കഴിയാറായി. നമുക്ക് നാളെ 18ാമത്തെ അധ്യായം തുടങ്ങിയാണ്. നാളെ ഒരു പക്ഷെ ഇത് കുറെ ശ്ലോകങ്ങൾ ഉള്ളത് കൊണ്ട് നാളെ ഒരു പക്ഷെ ഈ അധ്യായം തീരില്ല, മറ്റന്നാൾ കൊണ്ടേ തീരുള്ളൂ. 2 ദിവസം കൊണ്ടേ തീരാൻ സാധ്യതയുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് പിന്നെ ശനിയാഴ്ച തീരുള്ളൂ. ഞായറാഴ്ച എന്തായാലും പരീക്ഷ ഉണ്ടാകും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്മുടെ ജ്ഞാനയോഗത്തിന്റെ അവസാന അധ്യായമാണ്. അപ്പം ഞായറാഴ്ച എന്തായാലും പരീക്ഷ അല്ല, ഞായറാഴ്ച അല്ല, വെള്ളിയും ശനിയും എന്തായാലും ഈ അധ്യായം തീരണമെങ്കിൽ ഏകദേശം 77-78ഓളം ശ്ലോകങ്ങളുണ്ട്. അത് എന്നാലും 2 ദിവസം കൊണ്ട് തീരുവോ? നീട്ടിപ്പിടിച്ച് വിട്ടാലും നോക്കാം മാതാജി. ഹരേ കൃഷ്ണ. തീരാൻ താമസിക്കും. ഞാൻ പിന്നെ ഈ ഇത്രയും അധ്യായം തന്നെ ഞാൻ 2 ദിവസം കൊണ്ട് എടുത്ത് തീർക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാ അധ്യായവും ഓരോ ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ടാ പോയത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കുറച്ചും കൂടി നമുക്ക് അറിയണത് കൊണ്ട് പിന്നെ കുറച്ചും കൂടി ഈസി ആയിട്ട് പോകും. ഫസ്റ്റ് അതെ ടൈം അല്ലല്ലോ കേൾക്കണം, അതുകൊണ്ട്. അതെ. അപ്പൊ നാളെ കൊണ്ട് അല്ലെങ്കിൽ മറ്റന്നാൾ കൊണ്ട് 18ാമത്തെ അധ്യായം തീരുള്ളൂ. എന്തായാലും 78 ശ്ലോകങ്ങൾ നാളെ ഒരു ദിവസം കൊണ്ട് എടുത്ത് തീർക്കാനായിട്ട് സാധിക്കില്ല. എന്നാലും ഒരു 30 ശ്ലോകങ്ങളെങ്കിലും നമുക്ക് കവർ ചെയ്യാമെന്ന് വിചാരിക്കാം. നോക്കാം നമുക്ക്. അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 ദിവസം, ഒന്നെങ്കിൽ ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. എന്തായാലും എല്ലാവരും ഒന്ന് തയ്യാറെടുത്തിരുന്നോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. എന്തോ 3 ദിവസം ആയിക്കോട്ടെ എന്നറിയാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. മറ്റു 2 പരീക്ഷ എളുപ്പമല്ലായിരുന്നു പ്രഭുജി? കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ക്വസ്റ്റ്യൻ അല്ലേ? ഒന്ന് ലാസ്റ്റത്തെ കുഴപ്പമായിരുന്നു. ക്ലാസ് മുഴുവൻ കിട്ടാറില്ല എനിക്ക്. ഞാൻ ഇപ്പം തന്നെ ജോയിൻ ചെയ്തല്ലോ. ഡ്യൂട്ടി സമയം പ്രശ്നമാണ്. അത് ശരി. അതുകൊണ്ടാണ് ഫുള്ള് കിട്ടാറില്ല. അല്ല, ഇപ്പൊ തന്നെ ലോഡ് ഇതിലാവുമല്ലോ, അപ്പൊ അത് കാണാം. യൂട്യൂബിൽ വരുമല്ലോ, പിന്നെ കുഴപ്പമില്ലല്ലോ. കുറച്ച് സമയം മാത്രമേ കിട്ടാറുള്ളൂ. അത് ശരി. അപ്പൊ നമ്മള് യഥാരൂപം ഭഗവത്ഗീത വായിച്ചാൽ തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും പ്രഭുജി. സമയം കിട്ടുമെങ്കിൽ ഒന്ന് വായിച്ചൊക്കെ ഒന്ന് നോക്കണം. സമയം ഡ്യൂട്ടിയും കാര്യങ്ങളും പ്രശ്നം. ഞാൻ ഇവിടെ അല്ല, വിദേശത്താണ് ഉള്ളത്, ഇന്ത്യയിലല്ല. അത് ശരി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് വായിക്കാൻ സമയം ടൈം വ്യത്യാസം 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പൊ ഇപ്പൊ അവിടെ എത്രയായി സമയം? ഇവിടെ ഇപ്പോഴേ 8 മണി. അത് ശരി. 8 മണി എവിടെ. അപ്പൊ അത് മിക്കവാറും കിട്ടാറില്ല, ഫുള്ളായിട്ട് കിട്ടാറില്ല. അത് ശരി. പുസ്തകം വായിച്ചാ മതി. അതെ, പുസ്തകം വായിച്ചാൽ തന്നെ നമുക്ക് അത് വായിക്കാം. പിന്നെ ക്ലാസ് ഇതിനകത്ത് വരുമല്ലോ, ഓൺലൈനിൽ ക്ലാസ് ഈ യൂട്യൂബിൽ വരുന്നുണ്ട്. ക്ലാസ് യൂട്യൂബിലുണ്ട്. ചില സമയത്ത് നോക്കാറില്ല, ദിവസം കിട്ടാറില്ല, ഒന്നും നോക്കാൻ പറ്റൂല. ആ സമയത്ത് നമുക്ക് പരമാവധി ശ്രമിക്കാം. പരമാവധി നോക്കുന്നുണ്ട്. എന്തായാലും അറ്റൻഡ് ചെയ്യണം. ഇത്രയും പരമാവധി ചെയ്യുന്നു, നോക്കാം. മാർക്കല്ല അവിടെ വിഷയം, എന്ത് മനസ്സിലാക്കി എന്നുള്ളത് നമ്മളൊന്ന് ഇവിടെ അത് വലിയ വിഷയമല്ല. കഴിഞ്ഞ കുറച്ച് വളരെ കുറവാ. 9 മറ്റേ കിട്ടിയില്ല. അടുത്തത് എല്ലാവരും ലെവൽ 3യിലേക്ക് ജോയിൻ ചെയ്യണം. കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിക്കണം. ഹരേ കൃഷ്ണ. യഥാരൂപം പുസ്തകം എനിക്ക് ഓൺലൈനിൽ കിട്ടുമോ? കിട്ടുമല്ലോ മാതാജി. മാതാജി എവിടെയാ താമസിക്കുന്നത്? ഹരേ കൃഷ്ണ.